അവരിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകമതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകമതികളായിട്ട് വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നു തുടങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്നവനെ എതിരേൽക്കുവില്ലെന്ന് ആർക്കുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. വിവേകശൂന്യകൾ വിവേകമതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകാതിരിക്കുന്നത് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. വിവേകമതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളു. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ ഒരുങ്ങിയിരുന്നവർ അവരോട് വിവാഹ വിരുന്നിനകത്ത് പ്രവേശിച്ചു. വാതിലടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റു കന്യകമാർ വന്ന്, കർത്താവേ കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്നപേക്ഷിച്ചു. അവൻ പ്രതിഫലിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കും. ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. ഈശോയ്ക്ക് ഏറ്റവും പ്രിയമുള്ള വൈദികരെ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആദരണീയരായ സിസ്റ്റേഴ്സ്, നമുക്കെല്ലാവർക്കും ഈ ദിവസം വളരെ സന്തോഷകരമാണ്. ഒന്ന്, നമ്മുടെ ആരാധനാക്രമത്തിൽ പള്ളിക്കൂദാശാകാലം ആരംഭിക്കുകയാണ്. പള്ളിക്കൂദാശാകാലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പള്ളിയെ ദൈവം കൂദാശ ചെയ്യുന്ന കാലം എന്ന് പറഞ്ഞാൽ, പള്ളി എന്ന് പറഞ്ഞാൽ തിരുസഭയെ പുത്രൻ തമ്പുരാൻ കൂദാശ ചെയ്ത് പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്ന സത്യത്തെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അപ്രകാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ യുഗാന്തത്തിൽ അപ്രകാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ യുഗാന്തത്തിൽ മിശിഹാ തമ്പുരാൻ തിരുസഭയെ, നമ്മെ എല്ലാവരെയും പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്ന സംഭവം. അതിനെങ്ങനെയാണ് നാം ഒരുങ്ങേണ്ടത് എന്നാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവമായ കർത്താവ് ചെയ്ത എല്ലാ നന്മകളെയും ഓർത്ത് നിരന്തരം നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ. അതാണ് ആദ്യ വായനയിൽ നാം ശ്രദ്ധിച്ചത്. ആദ്യത്തെ വായന പുറപ്പാട് യാത്രയിലെ മോശയുടെ സങ്കടങ്ങളുടെ വിവരണമാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇസ്രായേൽ ജനം, ദൈവജനത്തിന്റെ എക്കാലത്തെയും സ്വഭാവം, അന്നത്തെയും ഇന്നത്തെയും സ്വഭാവം ഇതാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവര് യജമാനകരേക്ക് നയിച്ചുകൊണ്ടേയിരിക്കും. എന്ത് പ്രശ്നം ഉണ്ടായാലും അത് വികാരത്തിന്റെ പ്രശ്നമാണ്. രൂപതയിൽ എന്തെങ്കിലും പ്രശ്നമില്ലാതെ മെട്രോണിസിന്റെ കുറിപ്പുകളാണ്. അങ്ങനെ പറയുക, മോശ പാവം, മോശ അവർക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗങ്ങളും കഷ്ടതകളും അനുഭവിച്ചു. പക്ഷേ എന്നതെങ്കിലും ഒരു ചെറിയ കുറവ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവർ മോശയോട് കയറും. ഈ മരുഭൂമി കിടന്ന് ചാകാൻ വേണ്ടിയാണ് ഞങ്ങളെ മുന്നോട്ട് വന്നത്, ഇതിലും ഭേദം ഈജിപ്തിലെ അടിമത്തമായിരുന്നു. ഇങ്ങനെ നിരന്തരം ആക്ഷേപിക്കുക എന്നുള്ളത് ഈ ഇസ്രായേൽ ജനത്തിന്റെ ഒരു സ്വഭാവം. ദൈവമായ കർത്താവ് അവസാനം പറഞ്ഞു, മോശെ, ഞാൻ എൻ്റെ ദൂതന്മാരെ ഞാൻ ഇവന്മാരുടെ കൂടെ നടന്നാൽ ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ ഇതിനെല്ലാം തട്ടിക്കളയും. കാരണം നിങ്ങളുടെ സ്വഭാവം ഇതൊട്ടും പിടിക്കുന്നില്ല എന്ന് ദൈവമായ കർത്താവ് മോശയോട് പറയുന്നത്. അത് വളരെ മാനുഷികമായ ഭാഷയിൽ പറയുന്നതാണ് എങ്കിലും ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ദൈവം ചെയ്ത നന്മകളെ ഒട്ടും മനസ്സിലാക്കാതെ, തിരുസഭയിലൂടെ ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെ ഒന്നും ഗ്രഹിക്കാതെ നമ്മൾ പ്രതികരിക്കുന്നതിന് ദൈവത്തിൻ്റെ പ്രതികരണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ തിരുസഭയെ ഈശോ കൂദാശ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ത് എന്ന് ചോദിച്ചാൽ, ഈശോ തിരുസഭ എന്ന് പറഞ്ഞിങ്ങനെ പള്ളികളിലെ പണിയതുപോലെ പണിയുന്നത്. ദൈവം തിരുസഭയെ സ്ഥാപിക്കുവാൻ വേണ്ടി തൻ്റെ ഏകജാതനായ ഈശോ മിശിഹായെ ഭൂമിയിലേക്ക് അയച്ചു. ഈശോ ഈ ഭൂമിയിൽ വന്ന് മനുഷ്യനായി അവതരിച്ച് ഒരു മനുഷ്യന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് വളർന്ന് കാൽവരിയിലെ കുരിശിൽ ജീവൻ പിടഞ്ഞ് മരിച്ചു.
തന്റെ തിരുരക്തം കൊണ്ടാണ് അവൻ തിരുസഭയെ പടുത്തുയർത്തിയത്. ദൈവം അത്രമേൽ വലിയ കാര്യമാണ് തിരുസഭാ സ്ഥാപനത്തിലൂടെ ചെയ്തത് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് അവിടുന്ന് തന്നെ തിരുശരീര രക്തങ്ങളെ അൾത്താരയിൽ നിന്ന് നമുക്ക് പകർന്നു തരുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ അവന്റെ മഹാത്യാഗമുണ്ട് എന്ന് തിരിച്ചറിയുക. കുമ്പസാരക്കൂട്ടിൽ നാം പാപമേറ്റു പറയുമ്പോൾ നാം വിശുദ്ധീകരിക്കപ്പെട്ട് പാപമില്ലാത്തവനായി കുമ്പസാരക്കൂട്ടിൽ നിന്ന് സന്തോഷത്തോടെ എഴുന്നേൽക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ അവന്റെ ഈ മഹാത്യാഗത്തിന്റെ കഥയുണ്ട് എന്ന സത്യം മനസ്സിലാക്കുക. സഭ എന്നതിന്റെ പിന്നിൽ ഈശോമിശിഹായുടെ ഈ മഹത്തായ ത്യാഗം ബലിയുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം. ആ സത്യം മനസ്സിലാക്കാതെ സഭയിൽ നിന്ന് അകലാനും സഭയെ വിമർശിക്കാനും സഭയുടെ കൂദാശകളെ അധിക്ഷേപിക്കാനും വിശ്വാസ ജീവിതത്തെ പരിഹസിക്കാനും ഒക്കെ പലരും ഒരുങ്ങി പുറപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടം അങ്ങനത്തേതാണ്, ഒരുങ്ങി പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് മോശയോട് പറഞ്ഞ വാക്യം ചിലപ്പോൾ നമ്മളെ കുറിച്ചും അവിടെ പറഞ്ഞിരിക്കും. ഇവരുടെ കൂടെ നടക്കാൻ എനിക്ക് മടിയാണ്, കാരണം കൂടെ നടന്നാൽ ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ ഇവരെ ഇല്ലാതാക്കും എന്ന് ദൈവം ഇസ്രായേൽക്കാരോട് പറഞ്ഞു. അതുകൊണ്ട് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദൈവം ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, മറിച്ച് ദൈവം നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുള്ള നന്മകളെ കുറിച്ച്, ദാനങ്ങളെ കുറിച്ച് നമ്മൾ നിരന്തരം അവബോധമുള്ളവരായി ജീവിക്കണം. എങ്കിൽ മാത്രമേ നിത്യമണവാളനായ കർത്താവ് വരുമ്പോൾ അവനോടൊത്ത് അകത്ത് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഹെബ്രായ ലേഖനത്തിലും പറഞ്ഞത് ഇതേ സത്യമാണ്. അടയാളങ്ങളിലൂടെ, പ്രതീകങ്ങളിലൂടെ പണ്ട് സംസാരിച്ച ദൈവം ഇന്നിര തന്റെ ഏകജാതനായ ഈശോമിശിഹായിലൂടെ, അവന്റെ തുടർച്ചയായ തിരുസഭയിലൂടെ നമ്മോട് സംസാരിക്കുന്നു. തിരുസഭ എന്നത് ഈശോമിശിഹായുടെ തിരുശരീരമാണ് എന്നും അത് ഈശോയുടെ തുടർച്ചയാണ് എന്ന് നമുക്കറിയാം. അതിന്റെ പശ്ചാത്തലത്തിലാണ് മണവാളനെ എതിരേൽക്കുന്ന കന്യകമാരെ കുറിച്ച് സുവിശേഷം നമ്മളോട് സംസാരിക്കും. നമുക്കറിയാം, ഇസ്രായേലിൽ കല്യാണം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഇടപാടാണ്. നമ്മുടെ ഇവിടെ ഒരു കല്യാണം എന്ന് പറയുന്നത് തലേന്ന് ഒരു ഏറ്റവും വേണ്ടപ്പെട്ടവരെല്ലാം കൂടി ഒരു ജീവിതം പിറ്റേ ദിവസം ഉച്ചയോടെ കല്യാണത്തിൻ്റെ പ്രധാന തീയതിയിൽ നിന്ന് നമ്മുടെ കല്യാണം. യഹൂദരുടെ കല്യാണം അങ്ങനെയല്ല. യഹൂദ കല്യാണം 7 ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണം. അതായത് ശനിയാഴ്ച വൈകുന്നേരം ആരംഭിച്ച് പിറ്റേ വെള്ളിയാഴ്ച അവസാനിക്കുന്നതാണ് അവരുടെ കല്യാണം. 7 ദിവസം നീണ്ടുനിൽക്കുന്ന ഈ കല്യാണത്തിനിടയിൽ എപ്പോഴാണ് യഥാർത്ഥത്തിൽ കല്യാണം നടക്കുന്നത് ആർക്കും അറിയില്ല. പെണ്ണിന്റെ വീട്ടിലാണ് കല്യാണം. ചെറുക്കൻ എപ്പം ആ വീട്ടിലേക്ക് 7 ദിവസത്തിനുള്ളിൽ കയറി വരുന്നോ അപ്പോൾ കല്യാണം. ഇതാണ് അതിനാണ്. പെൺവീട്ടുകാർക്ക് വേണ്ടത്ര ഒരുക്കമുണ്ടോ, തന്നെ സ്വീകരിക്കാനുള്ള ജാഗ്രതയുണ്ടോ എന്നൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി ചെറുക്കൻ ഇങ്ങനെ കുതിരവണ്ടിയെ യാത്ര ചെയ്യും. വീടിന്റെ പിന്നെങ്കിലൊക്കെ പോകും, പക്ഷെ വീട്ടിൽ കയറി ചിലപ്പോൾ വല്ല നട്ടപ്പാതിരായിട്ട് കൊച്ചുള്ള കാലത്തൊക്കെ അവൻ എപ്പോൾ വരുന്നു അവനെ സർവസന്നാഹങ്ങളോട് സ്വീകരിക്കാൻ പെൺവീട്ടുകാർ ഒരുങ്ങിയിരിക്കും. കൂടുതൽ നാടകങ്ങളിലാണ് ഈ വിവാഹം എന്നൊക്കെയാണ് കുട്ടികൾക്ക് 2 ലക്ഷം കിട്ടി ചോദിച്ചാൽ മതി. പക്ഷെ യഹൂദരുടെ വിവാഹ രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ അർദ്ധരാത്രിയായപ്പോൾ മണവാളൻ വരുന്നേന്ന് ആർക്കൂടി ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിന്റെ ചരിത്ര പശ്ചാത്തലം ഇത് നമ്മൾ വിചാരിക്കും എവിടെ പോയിട്ടൊക്കെ വരുന്നത്, അപ്പൊ അവരെയാണ് വീട്ടിൽ കയറ്റുന്നത്. അങ്ങനെ ചെല്ലാൻ അവിടെ അവകാശമുള്ള കാലമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ ചെല്ലുമ്പോൾ മണവാളിനെ എതിരേക്കാൻ പെൺവീട്ടുകാർ ഒരുക്കി വെച്ചിരുന്ന 10 കൊച്ചുങ്ങളുണ്ട്. ഇവരുടെ മുമ്പിലിരിക്കുന്ന ആദ്യമായി സ്വീകരിച്ച ഒരിക്കലും മാലാഖമാലങ്ങളുണ്ടായിരുന്നു. അതേപോലെ 10 പിള്ളേരിനെ വിളക്ക് പിടിച്ചിരിക്കുന്നു. അതിൽ 5 പേരുടെ വിളക്കിൽ എണ്ണയുണ്ട്, ബാക്കി 5 പേരുടെ കയ്യിൽ എണ്ണയില്ല. 5 പേര് ബുദ്ധിമതികളും 5 പേര് പൊട്ടികളുമായിരുന്നു. ഈ ബുദ്ധിമതികളുടെ കയ്യിൽ എണ്ണയുണ്ട്. എണ്ണ ഉണ്ടായിരുന്നവര് മണവാളൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തീരും.
തീപ്പെട്ടി വലിച്ച് കത്തിച്ചു. അത് ചിലപ്പോൾ എണ്ണയുള്ള വിളക്ക് കത്തും, എണ്ണയില്ലാത്തവരുടെ വിളക്കോ കിട്ടും, എണ്ണയില്ലാതെ കത്തും. അപ്പോഴവർ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളതിനെക്കൊണ്ട് കുറച്ച് എണ്ണ ഞാനത് തരാമോ? കൊടുത്തില്ല. അങ്ങനെ ഞാനും തയ്യാറും എന്നും തയ്യാറും പോയി ഉള്ളവർക്ക് മേടിക്കാൻ. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് നമ്മെ വിധിക്കാൻ വരുമ്പോൾ മറ്റാരുടെയും എണ്ണ കൊണ്ട് നമുക്ക് വിളക്ക് എത്തിക്കാൻ പറ്റും. നമ്മളിൽ പുണ്യത്തിന്റെ നന്മയുടെ വരപ്രസാദം ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് വിളക്ക് എത്തിക്കാൻ പറ്റൂ. ആരുടെയും കടം മേടിച്ചുകൊണ്ട് ഭാര്യ പള്ളിയിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ചേട്ടൻ ക്രിസ്ത്യാനിയാക്കിയിരിക്കുന്നു, അത് ചേട്ടന്മാരെ പള്ളിയിലൊന്നും പോകുന്നു, പിള്ളേരെ കാര്യമായിട്ടുള്ളൂ, ചേട്ടന്മാരും നല്ല വിശ്വാസിയായിട്ട് അറിയപ്പെടുന്നു. ഭാര്യയുടെ പുണ്യം കൊണ്ട് വിശ്വാസിയായി ജീവിക്കുന്ന ഭർത്താക്കന്മാർ, മാതാപിതാക്കള് എല്ലാ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നവരും പറഞ്ഞ ചെറുപ്പക്കാരന്മാർ മടിപ്പടി വീട്ടിട്ടുണ്ട്. പ്രസംഗടികളില്ല, അങ്ങനത്തെ മടിയന്മാരും മടിച്ചുകളും ഒക്കെ ഓർക്കുക. മാതാപിതാക്കന്മാരുടെ പുണ്യം കൊണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ നിങ്ങളുടെ മക്കൾ തന്നെ എന്ത് വേണം? ഈ വരപ്രസാദത്തിന്റെ എണ്ണ വേണം. അത് ഇല്ല എങ്കിൽ നിങ്ങളെ തന്നെ അയോഗ്യരാക്കി തീർക്കും. സ്വർഗത്തിലേക്ക് ദൈവം കുറെ പേരെ പുസ്തകം നോക്കി വിളിച്ച് പാപം എണ്ണി കടത്തിവിടുകയോ വിടാതിരിക്കുകയോ ചെയ്യുന്നതല്ല, മറിച്ച് സ്വർഗത്തിൽ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്, വിധിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ തന്നെ. നമ്മൾ ഒരുക്കമില്ലാതെ, ജാഗ്രതയില്ലാതെ തിരുസഭയാകുന്ന ഈ രക്ഷാമാർഗത്തെ അവഗണിച്ച് സ്വർഗത്തിൽ പോകാൻ നമ്മെ ഒരുക്കുന്ന വിശുദ്ധ കൂദാശകളെ അവഗണിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ആത്യന്തികമായി നമ്മളെ തന്നെ സ്വർഗത്തിന് അനർഹരാക്കി തീർക്കുന്നു എന്ന സത്യം മനസ്സിലാക്കി. പ്രിയപ്പെട്ട പ്രസംഗടിയിലെ ദൈവജനമേ, നിങ്ങൾ സഭയെ ഏറെ സ്നേഹിക്കുന്നവരും സഭയെ വളർത്തുന്നതിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്നവരും നമ്മുടെ അതിരൂപതയുടെ ഏറ്റവും അതിർത്തിയിലുള്ള ഒരു ഇടവഴി, ഏറ്റവും ചെറിയ ഇടവുകളിലൊന്നാണ് പ്രസംഗടി നിങ്ങൾക്ക്. പക്ഷെ ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നിങ്ങളുടെ ഇടയിലുണ്ടായ വളർച്ച അത്ഭുതാവഹമാണ്. ഞാനതിനെ ഓർത്ത് ദൈവത്തിന് പ്രത്യേകമായി നന്ദി പറയും. നമ്മളിങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തി ഇവിടെ പള്ളി ആരംഭിച്ചു. ഇവിടെ സാധാരണ ഭർത്താഴ്ചന്മാർക്ക് ഒരു പള്ളിയിലേക്ക് അച്ഛനെ വിടുമ്പോഴുള്ള ഏറ്റവും വലിയ മാനസിക ബുദ്ധിമുട്ട് എന്തെന്ന് ചോദിച്ചാൽ, അവിടെ അച്ഛനെ താമസിക്കാൻ ഒരു സ്ഥലം മര്യാദയില്ല എങ്കിൽ സാധാരണ ഞാൻ വിളിച്ചു പറയും, പ്രിയപ്പെട്ട അച്ഛനെ അങ്ങോട്ടേക്കാണ് വിടുന്നത്, അച്ഛൻ സഹായിക്കണമെന്ന്. അവിടെ താമസിക്കാനൊന്നും ഇടയില്ല, ഏതെങ്കിലും ചായക്കായിരിക്കും കിടക്കുക. പണ്ട് നമ്മുടെ രൂപതയിലെ എല്ലാ പള്ളികളും ഇങ്ങനെ അരക്ഷിതാവസ്ഥയിലായിരുന്നു എന്നുള്ളത് സത്യം. ഇത് നമ്മുടെ 99% പള്ളികളും നല്ല താമസ സ്ഥലങ്ങളും സൗകര്യങ്ങളും. അങ്ങനെ സൗകര്യമുള്ള ഒരു പള്ളിയിൽ ഒരു അച്ഛനെ ഇങ്ങോട്ടേക്ക് മാറ്റി വിടുമ്പോൾ അച്ഛന്മാർക്ക് അത് ഉൾക്കൊള്ളാൻ ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ട് വരാം. പ്രസംഗടിക്ക് ഇനി ഒരു അച്ഛനെ എനിക്ക് മനസ്സമാധാനത്തോടെ പറഞ്ഞുവിടാം. ഏതൊരു ഇടവകയിലും വിടുന്നത്ര സ്വാതന്ത്ര്യത്തോടെ എനിക്ക് പറഞ്ഞുവിടാൻ സാധിക്കും. കാരണം നിങ്ങൾ നമ്മുടെ അതിരൂപതയുടെ തന്നെ അഭിമാനമാകത്തക്ക രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഈ ഇടവകയ്ക്ക് വേണ്ടി ഇതിനോടകം ക്രമീകരിച്ചു എന്നുള്ളത് നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ദൈവം തന്ന അനുഗ്രഹം. ഈ ഇടവകയിൽ നിങ്ങൾ ഒരു മനസ്സോട്, സ്നേഹത്തോട്, കൂട്ടായ്മയോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൈവം നിങ്ങളെ സവിശേഷമാവിധം അനുഗ്രഹിച്ചതാണ് ഇപ്രകാരമുള്ള കൃപയുടെ നിമിഷങ്ങൾ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും അതിലെ എല്ലാ അംഗങ്ങളെയും ഞാൻ ഹൃദയപൂർവ്വം മനസ്സ് തുറന്ന് ഏറെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയും നിങ്ങൾക്ക് എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ആശംസിക്കുകയും ചെയ്യും. ഈ വലിയ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് നയിക്കാൻ ദൈവം സവിശേഷമാവിധം തിരഞ്ഞെടുത്ത് അയച്ചത് നിങ്ങളുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ ലൂക്കോസ് മാടശ്ശേരി അച്ഛൻ. മാടശ്ശേരി അച്ഛൻ തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ശരീരം പോലെ തന്നെ അച്ഛൻ്റെ മനസ്സും വളരെ വിശാലം.
ഏതൊരു ത്യാഗപൂർണമായ കാര്യങ്ങൾ ഏറ്റെടുക്കാനും അച്ഛന് ഒരു മടിയുമില്ലായിരുന്നു. അച്ഛൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, PhD ചെയ്യുകയാണ്. പക്ഷെ അതിനിടയിൽ ഈ പള്ളിയുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിനിടയിൽ ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പോൾ അച്ഛന്മാരുടെ കുറവുകൊണ്ട് കാസർഗോഡിൻ്റെ കുറച്ചച്ഛനെ പിൻവലിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ ഈ കുമ്പളം പള്ളിയും കൂടെ നോക്കാവുമെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ വളരെ സന്തോഷത്തോടെ അതെല്ലാം നിറവേറ്റി. സാധാരണഗതിയിൽ ഒരു വൈദികനും ഏറ്റെടുക്കാത്തത്ര സാഹസികമായ അധ്വാന ഭാരം, ജോലി ഭാരമാണ് അച്ഛൻ വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ഏറ്റവും കൃത്യതയോടെ, സ്വപ്നതുല്യമായ പൂർണ്ണതയോടെ അത് പൂർത്തീകരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട വികാരിയച്ഛനെ ദൈവം സവിശേഷമായ വിധം അനുഗ്രഹിച്ചിട്ടുണ്ട്. അല്ല എങ്കിൽ ഇത്രയും ശ്രമകരമായ ദൗത്യങ്ങൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്തു തീർക്കുക മാനുഷികമായ അസാധ്യമാണ്. പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെയാണ് അച്ഛൻ ഇത്രയും കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് ഞാൻ ഓർക്കുകയും നിങ്ങളെല്ലാവരുടെയും പേരിൽ പ്രിയപ്പെട്ട വികാരിച്ചതിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. കാരണം മാനുഷികമായി ചിന്തിച്ചാൽ എളുപ്പമല്ല, സാധ്യമല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഈ ഹൊസങ്കടി ഇടവകയിൽ പ്രിയപ്പെട്ട വികാരിച്ചനോട് ചേർന്ന് ഒരു മനസ്സോടെ ഒരേ സ്വരത്തിൽ നിങ്ങൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ സംഭവിച്ചത്. തീർച്ചയായും തലശ്ശേരി അതിരൂപതയിലെ എല്ലാ വൈദികരും ഈ നിങ്ങളുടെ ഇടവകയുടെ ഈ വലിയ നേട്ടത്തിൽ സന്തോഷിക്കുകയും പലരും എന്നോട് അത്ഭുതത്തോടെ പങ്കുവച്ചു, പിതാവേ അവരെങ്ങനെ ഇത്ര വേഗത്തിൽ ഇതെല്ലാം സാധിച്ചെടുത്തുവെന്ന്. ഞാൻ പറഞ്ഞു, അവരോടൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടെല്ലാം അവർ കൂട്ടായ്മയിൽ ഒരു മനസ്സോടെ ചെയ്തു. ഇടവക്കാരെല്ലാവരും സ്വന്തം വീട് പണിയുന്ന അതേ താല്പര്യത്തോടുകൂടി ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളോട് സഹകരിച്ചു. അതിന് നേതൃത്വം കൊടുത്ത കൈക്കാരന്മാർ, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, പാരീഷ് കോർഡിനേറ്റർ, സൺഡേ സ്കൂൾ അധ്യാപകർ, നമ്മുടെ ഇടവകയിൽ വളരെ സുദീർഘമായി സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അവരെല്ലാവരുടെയും നന്മകളെ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം ഈ ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടി വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ളവരാണ് ഈ ചുറ്റുവട്ടത്തെ സന്യാസ ഭവനങ്ങളിൽ നിന്നുള്ള വൈദികർ. ആരംഭത്തിൽ ട്രിനിറ്റേറിയൻ സഭയിലെ വൈദികരായിരുന്നു നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അവരെ സഹായിക്കുന്നുണ്ട് എന്നതാണ് വളരെ സന്തോഷമുണ്ട്. ചുറ്റുവട്ടത്തെ ഡോൺ ബോസ്കോ സന്യാസ സമൂഹത്തിലെ സലേഷ്യൻ സഭയുടെ വൈദികർ കൂട്ടായ്മയിൽ നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ ദൈവം നമ്മളെ നിരന്തരം അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഹൊസങ്കടിയുടെ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് പ്രഭാവത്തിലേക്ക് വളരട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം അനുസരിച്ച് സഭയെ നിരന്തരം വസിച്ചുകൊണ്ട് അവിടെ നിത്യ സ്വഭാവത്തിലേക്ക് നയിക്കുന്ന കർത്താവേ, സഭയെ സ്നേഹിക്കുകയും നിർമ്മലമായിരിക്കാൻ അവൾക്ക് വേണ്ടി തന്നെ തന്നെ ബലിയാക്കുകയും ചെയ്ത കർത്താവേ, ലോക സൃഷ്ടിക്ക് മുമ്പ് തന്നെ നിനക്കുണ്ടായിരുന്ന മഹത്വത്തിൽ ഞങ്ങൾ പങ്കുകാരാകാൻ വേണ്ടി മണത്തിനും ഞങ്ങളുടെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുവാൻ ആഹ്വാനം ചെയ്ത കർത്താവേ, വിശ്വസഭയുടെ തലവനായ ഞങ്ങളുടെ പരിശുദ്ധിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെ, ഞങ്ങളുടെ സഭയുടെ തലവനായ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പൊലീത്തായെ, ഞങ്ങളുടെ അതിർപ്രതിഷ്ഠനായ മാർ ജോസഫ് മെത്രാപ്പൊലീത്തായെ, മറ്റെല്ലാ മെത്രാന്മാരെ ആത്മീയ നന്മകൾ നൽകിയിരിക്കുന്ന കർത്താവേ, ഞങ്ങളെ രക്ഷിക്കുകയും ശാന്തി സമാധാനം ഞങ്ങളെ വർദ്ധിക്കുകയും ചെയ്യുന്ന കർത്താവേ, നമുക്കെല്ലാവർക്കും നമ്മെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം.
നാശമില്ലാത്ത വധുവാക്കി തീർക്കുവാൻ കാൽവരിയിൽ ജീവാർപ്പണം ചെയ്ത മിശിഹായെ അങ്ങയുടെ ശരീര രക്തങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെടുന്ന ഈ സമൂഹത്തിൽ അങ്ങ് പ്രസാദിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിൽ അങ്ങ് പിതാവിനോട് ഒന്നായിരിക്കുന്നത് പോലെ ഞങ്ങളും അങ്ങയിൽ ഒന്നായിരിക്കുവാൻ സഹായിക്കണമേ. നിത്യസൗഭാഗ്യത്തെ നോക്കി പാർക്കുന്ന ഞങ്ങളേവരെയും നിലനിൽപ്പിന്റെ വരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു.
ആശീർവദിക്കണമേ. എന്റെ സഹോദരരെ, ഈ കുർബാന എന്റെ കരങ്ങൾ വഴി എളിയവരും പാപികളുമായിരുന്നിട്ട് ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേകത്താൽ യോഗ്യരാക്കി. അങ്ങ് നൽകിയ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കുന്നിപ്പോൾ എപ്പോഴും എന്നേക്കും. സമാധാനം. ദൈവപിതാവിൻ സ്നേഹമതും സഹവാസവും നമ്മോട്
വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാനീ ചെയ്തത് നിങ്ങൾ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യും. നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവൻ ഞങ്ങളെ പങ്കുകാരാക്കാം. നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അത്തബുദ്ധിച്ചു പോയി ഞങ്ങളെ സമൃദ്ധിക്കുകയും മൃതരായി ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായി ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി. ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമാനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കുന്നിപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പോലീത്തായ്ക്കും ഞങ്ങളുടെ ദക്ഷിണായ മാർ ജോസഫ് മെത്രാപ്പോലീത്തായ്ക്കും ജോർജ് പിതാക്കന്മാർക്ക് വേണ്ടി പുരോഹിതന്മാർ, സംസ്ഥാനമാർ, സമർപ്പിതരായ പ്രേക്ഷകർ, ഭരണകർത്താക്കൾ, മേലധികാരികൾ എന്നിവർക്കും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്ത്രീകന്മാരുടെയും രക്തസാക്ഷികളുടെയും വധുവിന്റെയും ബഹുമാനത്തിന് വേണ്ടിയും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമായ വിധം വർദ്ധിച്ച് നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്ക് വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കും അങ്ങയുടെ കാരണത്തെ പ്രത്യാശപൂർവ്വം കാത്തിരിക്കുന്ന ഈ ജനത്തിനും അയോഗ്യരായ ഞങ്ങൾക്ക് വേണ്ടിയും കർത്താവേ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായി ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവനും അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്ന് അങ്ങയുടെ പ്രിയപുത്രനായ ഈശോമിശിഹായെ അയച്ചുവെന്ന് ഭൂവാസികളെല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ മിശിഹാവെന്ന് ജീവദായകമായ സുവിശേഷം വഴി വിശുദ്ധ മാമോദീസായുടെ സജീവവും ജീവദായകവുമായ അടയാളത്താൽ മുദ്രിതരും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും വേണ്ടിയുള്ള നൈർമല്യവും വിശുദ്ധിയും ഞങ്ങളെ പഠിപ്പിച്ചുവെന്ന് എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൽ നിന്നൊക്കെ വരട്ടെ. അങ്ങേ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൂർത്തിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയും അങ്ങേ പ്രീതിപ്പെടുത്തി എല്ലാവരും ഒരുമിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനുണ്ടാകുമാറട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാവഹവുമായ രക്ഷാപദ്ധതിയെ കുറിച്ച് അങ്ങേ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും ഞങ്ങൾ ദൈവമേ, അങ്ങയുടെ കൃപയ്ക്ക് ഉത്തരവില്ല എന്നോട് ദയ തോന്നണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകും, ഞങ്ങൾ തീർത്തും അയോഗ്യരാകും. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളെ അങ്ങയുടെ കാരുണ്യം അങ്ങേ തിരുനാമത്തിന് സ്തുതിയും നാഥനായ അങ്ങേക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായി സ്വർഗത്തിൽ നിന്നിറങ്ങിയത് ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകും. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുതാപാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പാവങ്ങളെ കുറിച്ച് പശ്ചാത്താപിച്ചുകൊണ്ട് സഹോദരങ്ങളെ ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ സകലത്തിന്റെ നാഥനായ
എക്കാലം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്. ദുഷ്ടാരൂപിയിലോ സൈന്യങ്ങളിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സമാധാനം. വിശുദ്ധ കുർബാന കുർബാനയ്ക്ക് ശേഷം ഉടനെ തന്നെ നമ്മൾ വെഞ്ചരിപ്പ് കർമ്മത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന് നമ്മൾ യാതൊരു താമസവും വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നോട് സഹകരിക്കാൻ കാര്യം ഓർപ്പിക്കുകയും വരുന്ന ചൊവ്വാഴ്ച നമ്മൾ സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. നമ്മൾ അന്നേ ദിവസം നവംബർ 1-ാം തീയതി പതിവ് പോലെ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. 2-ാം തീയതി സകല മരിച്ചവരുടെയും തിരുനാളാണല്ലോ. അന്നും വൈകുന്നേരം വിശുദ്ധ കുർബാനയും തുടർന്ന് ഒപ്പീസും ഉണ്ടായിരിക്കുമെന്ന കാര്യം ഓർപ്പിക്കുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണല്ലോ. വൈകുന്നേരം 5 മണിക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് ആരാധനയും ദിവ്യകാരുണ്യ പ്രദർശനവും ഉണ്ടായിരിക്കും എന്ന കാര്യം ഓർപ്പിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച കാസർഗോഡ് പള്ളിയിൽ വെച്ച് +2 വേദപാഠം പഠിക്കുന്ന കുട്ടികൾക്ക്
രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ക്ലാസ് ഉള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ കുട്ടികളെയും പറഞ്ഞുകൊള്ളുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം പഠിപ്പിക്കുന്ന അധ്യാപകരും അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് വിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് വരുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹവും പരിപാലനയും നൽകി അനുഗ്രഹിച്ചതിന് അങ്ങേക്ക് അവിടെ നന്ദി പറയുന്നു. പുതിയ അവസരമായി സഭയെ തെരഞ്ഞെടുത്ത അങ്ങയുടെ അനന്തകാലത്തിൽ ഞങ്ങൾ വാഴ്ത്തുന്നു. തിരുനാമത്തിൽ ഒന്നുചേർന്ന് അങ്ങയെ ആരാധിക്കുവാനും ദിവരഹസ്യങ്ങൾ പങ്കുചേരുവാനും ഭാഗ്യം ലഭിച്ച ഞങ്ങളെ സ്വർഗവാസികളോടുകൂടെ അങ്ങയെ പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുവാൻ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. കരുണ്യവാനായ കർത്താവേ, നിന്റെ അമൂല്യ രക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നിന്റെ തിരുവചനം ശ്രവിക്കാനും നിന്റെ ശരീര രക്തങ്ങൾ അനുഭവിക്കാനും ഞങ്ങളെ യോഗ്യരാക്കിയതിന് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് ഞങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധമായി സംരക്ഷിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമേ. സഭയുടെ ചെറിയ പതിപ്പായ കുടുംബങ്ങളെ വിശ്വാസത്തിൽ വളർത്തണമേ. സകലത്തിന്റെയും നാഥായ എന്നേക്കും. സുതനെ നൽകിയ സഭവൻ വരനാം മിശിഹായ്ക്കും സ്തുതിഗീതങ്ങൾ പാടിടാം. ദിവികമാകും തീക്ഷ്ണതയാ നിറയാൻ നിർമ്മലരായിടാം. നമ്മെ നയിക്കും ജീവനും തിരു ശ്രീമായ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോൾ എപ്പോഴും എന്നേക്കും. വൈദികരുടെ
അടുത്ത പ്രോഗ്രാമിലൊക്കെ കൊണ്ടതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ കൊണ്ടുപോവുകയാണ്. എല്ലാവരും ദയവ് ചെയ്ത് പള്ളിമുറിയുടെ മുമ്പിലേക്ക് എത്തണമെന്ന കാര്യം ഓർമ്മിക്കുന്നു. ഞങ്ങളൊരു നമ്മൾ പുതിയ പള്ളിമുറിയുടെ നാട മുറിച്ച് നമ്മളകത്ത് പ്രവേശിക്കുകയാണ്. തുടർന്ന് നമ്മളകത്ത് അതിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മങ്ങളായിരിക്കും. നമുക്ക് ഏറെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ തിരുക്കർമ്മങ്ങൾ കാണിച്ചു. ആളുകൾ വരാന്തലും കയറി നിന്നു. കുറച്ചു പേർക്ക് അകത്തും വരാം. പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. പുരോഹിത ശുശ്രൂഷകർക്കും ദൈവജന സേവനത്തിനുമായി ചിലരെ പ്രത്യേകം തിരഞ്ഞെടുക്കുകയും വിളിക്കുകയും ചെയ്ത കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഇടവകയിൽ സേവനം ചെയ്യുന്ന വൈദികരുടെ വാസത്തിനായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭവനത്തെ അങ്ങ് ആശീർവദിക്കണമേ. ഇവിടെ വസിക്കുന്ന വൈദികരെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുകയും അങ്ങയുടെ ജനത്തിന് സ്നേഹപൂർവമായി ശുശ്രൂഷ ചെയ്യുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാകുന്നു. കർത്താവിന്റെ ജീവിതത്തിന് കോട്ടയാകുന്നു. ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. എനിക്ക് എന്റെ ജീവിതകാലം മുഴുവനും കർത്താവിന്റെ ഭവനത്തിൽ വസിക്കുകയും അവിടുത്തെ മാധുര്യ ആസ്വദിക്കുകയും ചെയ്യണം. എന്തെന്നാൽ പീഡകളുടെ കാലങ്ങളിൽ തന്റെ ഭവനത്തിൽ അവിടുന്ന് എന്നെ സംരക്ഷിക്കും. ഞാൻ അവിടുത്തെ വിശുദ്ധ ഭവനത്തിൽ സ്തുതിയുടെ ബലികൾ അർപ്പിക്കുകയും അവിടുത്തെ പാടി പുകഴ്ത്തുകയും ചെയ്യും. അങ്ങയുടെ മാർഗം എന്നെ പഠിപ്പിക്കണമേ. നേർവഴികളിലൂടെ എന്നെ നയിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ ഭവനത്തെ അങ്ങയുടെ വാസസ്ഥലമായി സ്വീകരിക്കണമേ. ഇവിടെ വസിക്കുന്നവർ അങ്ങയുടെ തിരുഹിതം നിറവേറ്റുകയും അങ്ങയുടെ സജീവ സാക്ഷികളായി അങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. നല്ല ഇടയനായ അങ്ങയെ പോലെ ആളുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുവാൻ അവരെ സജ്ജരാക്കുകയും ഈ ലോകത്തിൽ തങ്ങൾ തീർത്ഥാടകരാണെന്ന ബോധ്യത്തോടെ സ്വർഗീയ ഭവനം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. അങ്ങയുടെ വചനത്താൽ എല്ലാം സൃഷ്ടിക്കുകയും വചനം തന്നെയായി അങ്ങയുടെ പ്രിയപുത്രനെ രക്ഷകനായി ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ രക്ഷാകരമായ വചനം ഉൾക്കൊള്ളുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം ഞങ്ങൾക്ക് ശാന്തിയും പ്രകാശവും നൽകട്ടെ. സ്നേഹനിർഭരമായ ജീവിതത്തിന് ഈ തിരുവചനങ്ങൾ ഇവിടെ വസിക്കുന്ന എല്ലാ വൈദികരെയും പ്രചോദിപ്പിക്കുകയും വിശ്വാസത്തിന്റെ ഉറവിടങ്ങളിലേക്ക് അവരെ ആനയിക്കുകയും ചെയ്യട്ടെ. സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടാം. കർത്താവേ, ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ. കർത്താവേ, ധരണിയിൽ നിൻ
ചൊരിയട്ടെ. ഞങ്ങളിൽ നിൻ സുവിശേഷം പൂങ്കിരണം ചൊരിയട്ടെ. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടുകൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകനപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായി നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പരീക്ഷയോട് വെഞ്ചരിക്കുമ്പോൾ ഇതിലൂടെ ചേർത്ത് ഞാൻ സന്ദേശം പറയുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കർത്താവെ കാത്തുപരിപാലിക്കുന്ന ദൈവത്തോട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെന്ന് അപേക്ഷിക്കാം. ഞങ്ങളുടെ വൈദികർക്കായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭവനം അങ്ങയുടെ ആലയമായി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്താൽ ഈ ഭവനത്തെ വിശുദ്ധീകരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തിൽ വസിക്കുന്നവരെ എല്ലാ വിപത്തുകളിൽ നിന്നും കാത്തു രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ സേവനം ചെയ്യുന്ന വൈദികരുമായി സഹകരിച്ച് ഇവിടെ അജപാലന പ്രവർത്തനങ്ങൾ വിജയകരമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇടവക ഒരു കുടുംബമാണെന്ന ചിന്തയിൽ ഐക്യത്തോടെ പ്രവർത്തിക്കുവാൻ ഇവിടെ സേവനം ചെയ്യുന്ന വൈദികർക്കും സന്യാസികൾക്ക് അൽമായർക്കും ആത്മീയവും ശാരീരികവുമായ വരങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, തിരുമുമ്പിൽ ഞങ്ങൾ അർപ്പിച്ച യാചനകൾ സ്വീകരിച്ച് ഞങ്ങളെല്ലാവരെയും ആശീർവദിക്കണമേ. പരസ്പര വിശ്വാസത്തോടെ സ്നേഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിപാലനം ഞങ്ങളെ സംരക്ഷിക്കുകയും കൃപാവരം ഞങ്ങളെ ധന്യരാക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ദൈവരാജ്യത്തിന് വേണ്ടി സർവ്വതും ഉപേക്ഷിക്കുന്നവർക്ക് ഈ ലോകത്തിൽ 100 ഇരട്ടിയും വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനും വാഗ്ദാനം ചെയ്ത മിശിഹായെ, അങ്ങയുടെ വൈദികരുടെ വാസത്തിനായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭവനത്തെ അങ്ങ് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഇതിൽ വസിക്കുന്നവരെ അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ സ്നേഹം നിരന്തരം അനുഭവിച്ചുകൊണ്ട് തങ്ങൾക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ഇടവക ജനങ്ങളോട് സ്നേഹപൂർവ്വം വർത്തിക്കുവാനും അങ്ങയെ പോലെ നല്ല ഇടയരായി ജീവിക്കുവാനും അവസാനം നിത്യാനന്ദം അനുഭവിക്കുവാനും ഇവിടെ വസിക്കുന്ന എല്ലാ വൈദികരെയും അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥായ എന്നേക്കും ആമേൻ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ കുരിശിനാൽ മുദ്രയിടപ്പെടുന്ന ഈ ഭവനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഭാഗ്യവാന്മാർ ദൈവമേ, നിൻഗേഹമെത്ര മോഹനം. കണ്ണുകൾ ദിവ്യശോഭ തഴുകി നിൽക്കൂ, കാതുകൾ നിൻവാണിയിൽ മുഴുകി നിൽക്കൂ. അന്യഭൂവിലായിരം ദിനങ്ങളേക്കാൾ നിൻഗ്രഹത്തിലേക
ദിവസം സാമ്യമല്ലോ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗ്രഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും, വിശിഷ്യ വൈദിക മന്ദിരത്തിൽ വസിക്കുന്ന എല്ലാ വൈദികരോടും ഇവിടെ പ്രവേശിക്കുന്ന എല്ലാ ദൈവമക്കളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അനുദിന ഭക്ഷണം സമ്പാദിക്കുവാൻ ആദിപിതാവായ സ്നേഹത്തിന്റെയും പ്രതീകമായി ഈ പാരീഷ് സ്കൂളിൽ അവിടുത്തെ നിരന്തരമായ സാന്നിധ്യമുണ്ടാകണം. ഇടവകാലങ്ങളെ ആധ്യാത്മികവും ശാരീരികവുമായ വരദാനങ്ങളാൽ അങ്ങ് ധന്യരാക്കണമേ. നിസ്വാർത്ഥമായിരിക്കട്ടെ. പരസ്പര സ്നേഹത്തിലും നീതിയിലും സത്യത്തിലും വളരുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും അങ്ങേ പരിപാലനയെ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹായുടെ വിശുദ്ധ കുരിശിനാൽ മുദ്രയിടപ്പെടുന്ന ഈ പാരീഷ് സ്കൂൾ എന്നേക്കും അനുഗ്രഹീതമായി. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. എല്ലാവരും ഇരിക്കുക. പ്രിയമുള്ളവരെ, തുടർന്ന് ഇവിടെ പൊതുസമ്മേളനമായിരിക്കും. പൊതുസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ നിയുക്ത ഫൊറോന വികാരി പ്രിയപ്പെട്ട ജോർജ് വള്ളിമലയച്ചനായിരിക്കും. അതുപോലെ തന്നെ വികാരി ജനറൽ അച്ഛനും ഉണ്ടാകും. എനിക്ക് കണ്ണൂർ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാമെന്ന് ഞാൻ നേരത്തെ ഏറ്റതുകൊണ്ട് ഞാൻ പോവുകയാണ്. നിങ്ങളുടെ ഈ കൂട്ടായ്മയെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൈദിക ഭവനം എന്ന് പറഞ്ഞാൽ പള്ളിയോട് ചേർന്ന് വൈദികർ വസിക്കുമ്പോൾ ആണ് ശരിക്കും ആ പള്ളിയിലെ ദൈവസാന്നിധ്യം പൂർത്തീകരിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം. കാരണം ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയായി ഈശോ വസിക്കുമ്പോൾ വൈദിക മന്ദിരത്തിൽ പൗരോഹിത്യമായി നിത്യപുരോഹിതനായി ഈശോ വസിക്കുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുക. അതുകൊണ്ട് ഈ രണ്ട് സാന്നിധ്യങ്ങളും ഈശോയുടെ തന്നെ സാന്നിധ്യമാണ്. അതുകൊണ്ട് അച്ഛനെ കാണാൻ വരുന്ന എല്ലാവരും പള്ളിയിൽ കയറി പ്രാർത്ഥിക്കണം.
പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുന്നവരൊക്കെ ഈ വൈദികരെയും കാണും. അങ്ങനെ ഈ രണ്ട് ദൈവീക സാന്നിധ്യങ്ങളും അനുഭവിച്ചറിയാനുള്ള വലിയ സാധ്യതയാണ് ഹൊസങ്കടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ പാരീഷ് ഹോള് വളരെ പരിമിതമായ സാഹചര്യങ്ങളിലാണെങ്കിലും ഏറ്റവും ഭംഗിയായി, മനോഹരമായി, അനുഗ്രഹീതമായി നിങ്ങൾ നിറവേറ്റി എന്ന് കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വിശദാംശങ്ങളൊക്കെ ഇവിടെയുള്ള വൈദികർ നിങ്ങളോട് സംസാരിച്ചോളും. എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വിശുദ്ധ കുർബാനയുടെ മധ്യേ നിങ്ങളോട് സംസാരിച്ചതായതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ഇവയൊക്കെയും നിവർത്തിതമാക്കിയ നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂട്ടായ്മയുടെ നേതാവായ പ്രിയപ്പെട്ട വികാരിച്ചനെ ഞാൻ കർണാടക ശൈലിയിൽ ആദരിക്കാം എന്ന് വിചാരിക്കുന്നു. വികാരിച്ചൻ എന്ത് ചെയ്യും? വരൂ. ചാച്ചൻ വന്നിട്ടുണ്ടല്ലോ. എഴുന്നേറ്റ് പോയി. എല്ലാ അച്ഛന്മാരും ഇത് പ്രതീക്ഷിക്കണ്ട. കർണാടക അതിരേലായതുകൊണ്ടാണ്. സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഇവിടെ അഭിനന്ദ പിതാവ് ആർച്ച് ബിഷപ്പായതിനു ശേഷം ആദ്യമായി ഇവിടെ സന്ദർശിക്കുകയാണ് എന്ന് ഞാൻ കുർബാനയ്ക്ക് മുമ്പുള്ള സ്വാഗതത്തിൽ പറഞ്ഞു. അതോടൊപ്പം പിതാവിൻ്റെ സുവർണ ജൂബിലി വർഷം കൂടിയാണ്. അപ്പോൾ പിതാവിൻ്റെ ജൂബിലി വർഷം, നമ്മൾ പൗരോഹിത്യ ജൂബിലി വർഷം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി മധുരം പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം ഇടവകയുടെ ആദരവ് അല്ലെങ്കിൽ നന്ദി അല്ലെങ്കിൽ പിതാവിനോടുള്ള സന്തോഷം പങ്കുവയ്ക്കാനായി ബഹുമാനപ്പെട്ട കോർഡിനേറ്റർ ജോയ് സാർ പിതാവിനെ പൊന്നാട അണിയിക്കുന്നു. ഞാൻ കർണാടകയുടെ അതിർത്തിയിലാണെങ്കിലും ഞാൻ കേരള സ്റ്റൈലിലാണ് ക്രമീകരിക്കുന്നത്. അതെ അതെ. പിതാവിൻ്റെ തിരക്കുകൾ ഉള്ളതുകൊണ്ട് പിതാവും ബഹുമാനപ്പെട്ട ഒറ്റപ്ലാക്കലച്ചനും ഉടനെ തന്നെ പോകുന്നതുകൊണ്ട് ഒരു വാക്ക് നന്ദി പറയുകയാണ്. അഭിനന്ദ പിതാവിൻ്റെ തിരക്കുകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനിടയിലും ഇവിടെ വരുവാനും ഇത്രയും സമയം നമ്മളോടൊത്തായിരിക്കുവാനും അതിലുപരി മനോഹരമായ രീതിയിൽ ഞങ്ങൾക്ക് വേണ്ടി സന്ദേശവും വിശുദ്ധ ബലി അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അഭിനന്ദ ജോസഫ് പാമ്പളാനി പിതാവിനെ ഇടവക സമൂഹത്തിൻ്റെയും അതോടൊപ്പം ഈ കാസർഗോഡ് സോണിൻ്റെ പേരിൽ അഭിനന്ദ പിതാവിന് ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ നന്ദി പറയുകയാണ്.
ഞങ്ങളുടെ കാസർഗോഡ് റീജിയൻ്റെ അഹങ്കാരമാണ് ബഹുമാനപ്പെട്ട ജോസഫ് ഒറ്റപ്ലാക്കലച്ചൻ. കാരണം ഞങ്ങൾക്ക് മാത്രമാണ്, തലശ്ശേരി അതിരൂപതയിൽ പല റീജിയനുകളുണ്ടെങ്കിലും ഞങ്ങൾക്ക് മാത്രമാണ് ഒരു VG, ഞങ്ങൾക്കൊരു മോൺസിഞ്ഞോർ ഞങ്ങൾക്ക് സ്വന്തമുള്ളത്. അപ്പോൾ കാസർഗോഡ് റീജിയൻ്റെ അഭിമാനവും അതോടൊപ്പം ഞങ്ങളുടെ എല്ലാം പ്രിയ ജ്യേഷ്ഠ സഹോദരനാണെങ്കിലും ഒരു സുഹൃത്തിനെ പോലെ ഒരു എന്തും പറയുവാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ബഹുമാനപ്പെട്ട ഒറ്റപ്ലാക്കലച്ചനെ ഒത്തിരി സ്നേഹത്തോടെ ഇന്നേ ദിവസം ഇവിടെ ആയിരിക്കുന്നതിലും ഞങ്ങളോടൊത്ത് സന്തോഷം പങ്കുവച്ചതിലും ബഹുമാനപ്പെട്ട ജോസഫ് ഒറ്റപ്ലാക്കലച്ചനെ ഒത്തിരി സ്നേഹത്തോടെ ഇടവക സമൂഹത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഏതാനും വൈദികരുണ്ട്, അതിലെ ചില വൈദികർ ഇപ്പോൾ തന്നെ പോകും. അത് ഏറെ ദൂരെ നിന്ന് വന്ന ബഹുമാനപ്പെട്ട തോമസ് മുണ്ടമറ്റമച്ചൻ, എൻ്റെ വികാരി അച്ഛൻ, ബഹുമാനപ്പെട്ട മുണ്ടമറ്റമച്ചനെയും അതോടൊപ്പം ജോസഫ് കാഞ്ഞിരത്തിങ്കലച്ചനെയും ഒത്തിരി സ്നേഹത്തോടെ, കാരണം 4 മണിക്കൂറോളം യാത്ര ചെയ്ത് അച്ഛനെ പറ്റി അറിയുന്നവർക്കറിയാം. അച്ഛൻ്റെ ആരോഗ്യമൊക്കെ ഇതൊന്നും കണക്കിലെടുക്കാതെ അച്ഛൻ ഇവിടെ വന്നു എന്നത് തന്നെ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ ഞാൻ അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു. തുടർന്ന് നമ്മൾ പൊതുസമ്മേളനമാണ്, എല്ലാവരും അതിനുശേഷം ഈ ഹാളിൽ നിന്ന് പോകാവൂ എന്ന കാര്യം ഓർപ്പിക്കുന്നു. അഭിയൻ്റെ പിതാവും വൈദികർ മാത്രമേ ഹാളിൽ നിന്ന് പോകുന്നുള്ളൂ. ബാക്കി നമ്മൾ വളരെ വലിച്ചു നീട്ടുന്ന ഒരു പ്രോഗ്രാം അല്ല. നമ്മൾ വളരെ ലളിതമായി തന്നെ നമുക്കറിയാം, ഉച്ചയോടടുക്കുമ്പോൾ വിശപ്പിൻ്റെ വിളികൾ വരുന്നത് കൊണ്ട് നമ്മളധികം നീട്ടില്ല. അരമണിക്കൂറിൽ തീരുന്ന ക്രമത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളതിൽ പങ്കെടുത്തിട്ടേ പോകാവൂ. അതിനോടൊപ്പം പങ്കെടുത്ത് കഴിഞ്ഞ് എല്ലാം കയറിക്കണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ വന്ന സ്നേഹം പങ്കുവെച്ചതിന് ശേഷമേ പോകാവൂ എന്ന കാര്യം ഓർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട അച്ഛന്മാരെയും അതിലുപരി അഭിയൻ്റെ പിതാവിനെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. തുടർന്ന് നമുക്ക് പ്രോഗ്രാമിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ പള്ളി വെഞ്ചരിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, നമ്മുടെ മതബോധനവും അതോടൊപ്പം വൈദികർ താമസിച്ചിരുന്നതൊക്കെ ഒത്തിരി പരാധീനതകളിലൂടെ കഷ്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സ്വസംഘടിക്കാരുടെ നീണ്ട 8 വർഷത്തെ കാത്തിരിപ്പിൻ്റെയും അതുപോലെ പ്രാർത്ഥനയുടെയും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്നിവിടെ പൂർത്തിയായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അതിൽ സന്തോഷിക്കാം. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ അവർണ്ണനീയമായ ദാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികളായ ജോർജ് വള്ളിമല അച്ഛനെയും, അദ്ദേഹം കാസർഗോഡ് സോണിൻ്റെ ഡയറക്ടറാണ്, അതുപോലെ ബിനു നെടുപ്പറമ്പിൽ അച്ഛനെയും, പോൾ വോർക്കാടി ചർച്ച് ഫാദർ പോൾ സിഗുവേര അച്ഛനെയും, മദർ കുസുമ സിസ്റ്ററെയും, നമ്മുടെ വികാരിയച്ഛൻ ലൂക്കോസ് അച്ഛനെയും, അതോടൊപ്പം നമ്മുടെ കോർഡിനേറ്റർ കിഴക്കേടത്ത് ജോയ് സാറിനെയും, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പനക്കൽ തോമസ് സാറിനെയും വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ജോർജ് വള്ളിമലച്ചൻ, ബിനു നെടിപ്പറമ്പിലച്ചൻ, നമ്മുടെ ലൂക്കോസ് അച്ഛൻ, ഓർക്കാടി ചർച്ച് ഫാദർ പോൾ സിഗുവേര അച്ഛൻ, അതുപോലെ മദർ കുസുമ സിസ്റ്റർ, കിഴക്കേടത്ത് ജോയ് സാർ, പനക്കൽ തോമസ് സാർ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പൊതുസമ്മേളനം നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. അതിനായി പ്രാർത്ഥനയ്ക്കായി പള്ളി കൊയർ ടീമിനെ ക്ഷണിച്ചുകൊള്ളുന്നു. शांति
നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ നിശാന്തിയാകണമേ. എന്റെ പാദം ഇടരാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ. പ്രാർത്ഥനാകാലം ആലപിച്ച കൊയർ ഗ്രൂപ്പിന് നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കറിയാം, വന്ന അതിഥികളെ സ്വാഗതം ചെയ്യുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്. അതിഥികളെ സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ കോർഡിനേറ്റർ ജോയ് സാറാണ്. നമുക്കറിയാം, നിർമ്മാണത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയും വികാരി അച്ഛനോടൊപ്പം ചേർന്ന് പള്ളിയുടെ ഏതൊരു കാര്യത്തിനും ചുറുചുറുക്കോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയും രാത്രിയോ പകലോ എന്നുള്ള വ്യത്യാസമില്ലാതെ അധ്വാനിക്കുകയും അത് വിജയത്തിലെത്തിക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ കോർഡിനേറ്റർ കിഴക്കേടത്ത് ജോയ് സാറിനെ അതിഥികളെ സ്വാഗതം ചെയ്യാനായി ക്ഷണിച്ചുകൊള്ളുന്നു. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാനപ്പെട്ട കാസർഗോഡ് പള്ളി വികാരിയും അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡ് സോണിൻ്റെ ഡയറക്ടറുമായിരിക്കുന്ന ജോർജ് പള്ളിമലയച്ച, അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകനായ ബഹുമാനായ ബിജു നെടുമ്പറമ്പിൽ OSST പ്രൊവിൻഷ്യൽ കൗൺസിലർ, ഓർഡർ ഓഫ് ദി മോസ്റ്റ് ഹോളി ട്രിനിറ്റി ഇന്ത്യൻ വൈസ് പ്രൊവിൻസ് അച്ഛ, അതുപോലെ തന്നെ നമ്മളുടെ സുപ്പീരിയർ CMC സിസ്റ്റർ കുസുമം, നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാനായ ശ്രീ തോമസ് പനിക്കൽ, ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മുടെ അയൽവക്കത്തുള്ള ഇടവകളിൽ നിന്നും എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, 2014 ജൂൺ മാസം 24 നമ്മുടെ ഇൻഫന്റ് ജീസസ് ദേവാലയം വിശദീകരിച്ചതിന് ശേഷം നടക്കുന്ന രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നമ്മൾ ബഹുമാനപ്പെട്ട തലശ്ശേരി അതിരൂപതയുടെ പിതാവ് നിർവഹിച്ചത്. ഈ പ്രവർത്തനങ്ങളിൽ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇടവകക്കാരുടെ ഒപ്പം എല്ലാവരും നല്ല സഹകരണം കാഴ്ചവെച്ചു. 2021 ജൂൺ 13 ഇതിൻ്റെ തറക്കല്ല് ഇട്ടത്. അതിനുശേഷം 16 മാസങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഈ പാരീഷ് ഹാളും അതുപോലെ തന്നെ വൈദിക മന്ദിരവും നിർമ്മാണം സുദീർഘമായി പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകിച്ച് നമ്മുടെ വികാരിയച്ഛൻ്റെ ഒരു നേട്ടമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഏകദേശം ചെറിയൊരു എസ്റ്റിമേറ്റിൽ തുടങ്ങിയ ഒരു നിർമ്മിതിയായിരുന്നു ഇത്. നമ്മൾ ആദ്യം ഒരു 15 ലക്ഷം രൂപയ്ക്ക് ഇത് നിർമ്മാണം പൂർത്തിയാക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്. എങ്കിലും കാലാകാലങ്ങളിലുള്ള കൂട്ടിച്ചേർക്കലുകൾ, മോഡിഫിക്കേഷൻസ് എല്ലാം ഇതിലൂടെ പൂർത്തിയാക്കാൻ സാധിച്ചു. അങ്ങനെ നമ്മുടെ എസ്റ്റിമേറ്റ് കോസ്റ്റ് ഏകദേശം 40 ലക്ഷത്തോട് അടുക്കുകയുണ്ടായി. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. സങ്കീർത്തനങ്ങൾ ഉദ്ധരിക്കുകയാണെങ്കിൽ ഈ ചടങ്ങിലേക്ക് ആദ്യമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നത് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷന് കാസർഗോഡ് സെൻറ്റ് ജോസഫ് ചർച്ചിൻ്റെ
വികാരിയും അതുപോലെ തന്നെ പുതിയതായി രൂപീകരിച്ചിരിക്കുന്ന കാസർഗോഡ് സോണിൻ്റെ ഡയറക്ടറുമായ റവറൻഡ് ഫാദർ ജോർജ് വള്ളിമലി അച്ഛനാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. നമ്മൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും കാസർഗോഡ് സോൺ ആരംഭിച്ചതിന് ശേഷം കാസർഗോഡിലേക്കാണ് നമ്മൾ, കാഞ്ഞങ്ങാടിന് പകരം കാസർഗോഡ് പള്ളിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. ഏറ്റവും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ ചടങ്ങിലേക്ക് ബഹുമാനപ്പെട്ട ജോർജ് പള്ളി അച്ഛനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ റവറൻഡ് ഫാദർ ബിജു നെടുമ്പറമ്പിൽ OSST ആണ്. ട്രിനിറ്റി ആശ്രമം, മധൂർ ട്രിനിറ്റി ആശ്രമത്തിലെ സുപ്പീരിയറാണ് അദ്ദേഹം. നമ്മുടെ എല്ലാ പരിപാടികളിലും വിശിഷ്ട ദേവാലയ ശുശ്രൂഷകളിലൊക്കെ നമ്മളെ കാലാകാലങ്ങളിലായി നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആശ്രമ ദേവാലയവും സ്ഥാപനവുമാണ് ട്രിനിറ്റി ആശ്രമം. ബഹുമാനപ്പെട്ട ബിജു അച്ഛനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കുസുമ സിസ്റ്ററാണ്, സുപ്പീരിയർ CMC സിസ്റ്റേഴ്സ്. ഒരു ഇടവേളയ്ക്ക് ശേഷം സേവനം വീണ്ടും ചെയ്യുവാനായി മദറായിട്ടാണ് സിസ്റ്റർ കുസുമം നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, എല്ലാ കാര്യങ്ങളിലും ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ പരിപാടികളിലും നമ്മുടെ ഒപ്പം നിന്ന്, നമ്മുടെ കൂടെ നിന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട കുസുമ സിസ്റ്ററെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ തോമസ് പനിക്കൽ അവർകളാണ്. ദേവാലയത്തിൻ്റെ നിർമ്മാണ കമ്മിറ്റിയുടെയും ചെയർമാൻ അദ്ദേഹമായിരുന്നു. ഈ രണ്ടാം വട്ടമാണ് ഒരു നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം അദ്ദേഹം വഹിക്കുന്നത്. സുദീർഘമായ സേവനത്തിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ കുറേ തിരക്കുകൾ ഉണ്ടായിട്ടും അദ്ദേഹം നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്. ഈ നിർമ്മാണത്തിന് എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ കൂടെ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും നിങ്ങളുടെ ഏവരെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു പുരോഹിതൻ്റെ ആത്മസമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അതുപോലെ തന്നെ ഇടവകയിലെ നമ്മൾ ഓരോ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും സ്നേഹത്തിൻ്റെയും പൂർത്തീകരണമാണ് ഈ നിർമ്മിതി. ആ വൈദികൻ ആരാണെന്ന് നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയത്തിനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം 40 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് കോസ്റ്റ് ആയിരിക്കുന്ന ഈ നിർമ്മിതിക്ക് വേണ്ടി 80% തുകയും അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ബഹുമാനപ്പെട്ട വികാരിയച്ചനാണ് നിർവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ആധിക്യം, അദ്ദേഹത്തിൻ്റെ ആത്മസമർപ്പണം, അദ്ദേഹത്തിൻ്റെ ത്യാഗം എപ്പോഴും നമ്മൾ അനുസ്മരിക്കണം. ഇതിന് കൂടെ അധ്വാനിച്ച 1-2 വ്യക്തികളുടെ കൂടെ എനിക്ക് സ്വാഗതം ആശംസിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട ട്രസ്റ്റി ശ്രീ ജോസ് തെങ്ങുംപള്ളിയിൽ, അദ്ദേഹം ഈ നിർമ്മാണം തുടങ്ങിയത് മുതൽ തന്നെ ഈ തീരുന്ന ഇന്നലെ രാത്രി വരെ ദിവസവും രാവിലെയും വൈകുന്നേരവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ പോലും തുടർന്ന് അദ്ദേഹം ഇവിടെ വന്ന് എല്ലാ ഘട്ടങ്ങളിലും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ശ്രീ ജോസ് തെങ്ങുംപള്ളിയെ ഈ സ്വാഗത പ്രസംഗത്തിൻ്റെ വേളയിൽ ഞാൻ പ്രത്യേകമായിട്ട് സ്മരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ട്രസ്റ്റി ശ്രീ കിരൺ കുര്യാക്കോസ് കുഴുവേലിപ്പറമ്പിൽ, അദ്ദേഹത്തിൻ്റെ സേവനത്തെ സ്മരിക്കുന്നു. എപ്പോഴും യുവാക്കന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഏത് നിമിഷവും ഏത് അർദ്ധരാത്രിക്കും ഇതിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഓടിയെത്തുമായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഈ വേളയിൽ സ്മരിക്കുന്നു. അതുപോലെ ഈ നിർമ്മിതിയുമായി സഹകരിച്ച് കുറേ ആൾക്കാരുണ്ട്. ഇതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയ ബഹുമാനപ്പെട്ട ശ്രീ ജോയ് വെട്ടിക്ക, അതിനുശേഷം ഈ ഇടവകയിലെ ഓരോ കുടുംബങ്ങളിൽ നിന്നും ഓരോ വ്യക്തികൾ വിവിധ സമയങ്ങളിൽ ഇതിനു വേണ്ടി അഹോരാത്രം അധ്വാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ എല്ലാം ഞാൻ സ്വാഗത പ്രസംഗത്തിൽ ഓരോരുത്തരെയും പേര് പറഞ്ഞ് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവരെയും, ഈ ഇടവകയിലെപ്പെട്ട ഓരോ കുടുംബത്തിലെ എല്ലാ വ്യക്തികളെയും, ഈ നമ്മുടെ അയൽപക്കത്തുള്ള നമ്മളെ സഹായിച്ച ഓർക്കാടി പള്ളി, അതുപോലെ തന്നെ അവിടുത്തെ 1-2 വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്, എല്ലാവരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട അച്ഛന്മാർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാർ, നമ്മുടെ ടോമിയത്തിന് അദ്ദേഹത്തോട് ഞങ്ങൾ ഇന്നലെയും വേദിയിലേക്ക് ഇരിക്കണോ എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം വേണ്ട, ഞാൻ സദസ്സനെ ഇരിച്ചോളാം എന്ന് പറഞ്ഞ് നമ്മുടെ എപ്പോഴും നമ്മൾ സർവീസ് തന്നുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ടോമിയച്ചന്, ബഹുമാനപ്പെട്ട വൈദികർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഇവിടെ സന്നിധിയായിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ ഒരു വ്യക്തിത്വത്തെ വിട്ടുപോയി. നമ്മുടെ ബ്രദർ, സ്നേഹാലയത്തിലെ ബ്രദർ എത്തിയിട്ടുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് അദ്ദേഹത്തെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഏറ്റെടുത്ത് നടത്തുന്നതിന് ബഹുമാനപ്പെട്ട ജോർജ് അച്ഛനോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്ത കോർഡിനേറ്റർ കിഴക്കേടത്ത് ജോയ് സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഇന്ന് ഈ പൊതുസമ്മേളനത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ജോർജ് വള്ളിമല അച്ഛനാണ്. അച്ഛൻ കാസർഗോഡ് സെൻറ് ജോസഫ് ചർച്ചിൻ്റെ വികാരിയും അതോടൊപ്പം തന്നെ പുതുതായി രൂപം കൊണ്ട കാസർഗോഡ് സോണിൻ്റെ ഡയറക്ടറുമായി പ്രവർത്തിച്ചു വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അച്ഛൻ തികഞ്ഞൊരു മനുഷ്യസ്നേഹിയാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ജോർജ് വള്ളിമല അച്ഛൻ. മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരച്ഛനും കൂടിയാണ്. മാത്രമല്ല നല്ലൊരു ധ്യാന ഗുരുവുമായ ജോർജ് വള്ളിമല അച്ഛനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു. വേദിയിലുള്ള പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ മദറെ, പ്രിയപ്പെട്ട ജോയി തോമസ്, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും. ഹോസങ്കടിയിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആനന്ദത്തിൻ്റെയും നിർവൃതിയുടെയും നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഈ വെഞ്ചരിപ്പ് കർമ്മത്തിൽ നിരന്തരം മുഴങ്ങിക്കേട്ടതുപോലെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലും മനുഷ്യൻ്റെ ക്ഷീണം വകവയ്ക്കാതെ അല്ലെങ്കിൽ മടുപ്പില്ലാത്ത പ്രവർത്തനത്തിലും ദൈവമൊരുക്കിയ വലിയ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു ആഘോഷത്തിലാണ് നമ്മളെല്ലാവരും. വലിയൊരു പ്രസംഗത്തിനൊന്നും സാധ്യതയില്ലാത്ത സമയമാണിത്. നമുക്കറിയാം, വിശപ്പിൻ്റെ ഒരു പ്രശ്നം, അതോടൊപ്പം തന്നെ പ്രവൃത്തി നമ്മുടെ മുമ്പിൽ വലിയ കാഴ്ചയായിട്ട് ഓഡിറ്റോറിയവും പള്ളിമുറിയും ഒക്കെ ആയിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ വാക്കുകളെക്കാളും വാചാലമായി സംസാരിക്കുന്നത് ഈ പ്രവൃത്തികൾ തന്നെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട ലൂക്കാസിനെ ഇവിടെ പലപ്പോഴും അനുസ്മരിച്ചതുപോലെ വലിയ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നത് പോലെ അദ്ദേഹം ഈ ഇടവകയിലെ ആൾക്കാരെ ഒരുമിച്ച് ചേർത്തു. ഇടവകയിൽ തന്നെയല്ല, മറ്റു പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ എല്ലാവരെയും ഇതിൻ്റെ നിർമ്മാണത്തിലേക്ക് ഒരുമിച്ച് ചേർത്ത് അത്ഭുതകരമായ വിധത്തിൽ മനോഹരമായ പള്ളിമുറിയും അതുപോലെ ഓഡിറ്റോറിയം ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. അച്ഛൻ്റെ ഈ പ്രവർത്തനങ്ങളെ നന്ദിയോടെ സ്നേഹത്തോടെ ഈ ജനം എന്നും ഓർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് പ്രവർത്തിച്ച എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടെ നന്ദിയോടെ ഓർത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഹൃദ്യമായ വാക്കുകളിലൂടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ജോർജ് വള്ളിമല അച്ഛന് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഇന്ന് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബിനു നെടിപ്പറമ്പിൽ അച്ഛനാണ്. അദ്ദേഹം ട്രിനിറ്റി സഭയുടെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് കൗൺസിലറായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത്ര ചെറുപ്രായത്തിൽ ഈ ഉന്നത പദവിയിൽ എത്തണമെങ്കിൽ അച്ഛൻ്റെ കഠിന പ്രയത്നവും ഹാർഡ് വർക്കും ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ്. അത് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നു. മാത്രമല്ല, അച്ഛൻ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥികളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്കും സർവോന്മുഖമായ അവരുടെ എല്ലാ പുരോഗതിക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയാണ്. ബിനു നെടുപ്പറമ്പിൽ അച്ഛനെ ഞാൻ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന സ്നേഹമുള്ളവരെ, ഒരു തിരുത്ത്. എൻ്റെ പേര് എന്താണെന്ന് പല പ്രാവശ്യം പല രീതിയിലാണ് പറയുന്നത്. എൻ്റെ പേര് ബിജു നെടുംപറമ്പിൽ എന്നാണ്. ഞാനിന്ന് ഈ ഡെസിഗ്നേഷനൊക്കെ ഇപ്പം തന്നെ ആയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഓരോരുത്തരും വരുന്നതിന് മുമ്പുള്ള ഇൻട്രൊഡക്ഷൻ അത്യാവശ്യമായിരുന്നു. എന്താണ് നമ്മുടെ റോൾ എന്ന് മനസ്സിലാകാനായിട്ട്. ഏറ്റവും സ്നേഹത്തോടെ ഈ ഖൊസങ്കടി ദേവാലയത്തിൽ ആയിരിക്കുമ്പോൾ, നിങ്ങളോട് കൂടി ആയിരിക്കുമ്പോൾ എനിക്ക് 3 ചിന്തകളാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അഭിവന്യ മാർ ജോസഫ് പാമ്പ്ലാനി പിതാവ് പറയുന്നതോടൊപ്പം ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു. ഇന്ന് നമ്മൾ ഈ വേദിയിലായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു സമ്മേളനത്തിലായിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറ്, എന്തായിരുന്നു ഇന്നത്തെ പ്രധാന ഘടകം. പലർക്കും പല ചിന്തകളായിരിക്കാം. നമ്മൾ പരിശുദ്ധ ദിവ്യ കുർബാനയോടുകൂടെയാണ് നമ്മൾ ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിച്ചു. ചിലവരെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, ഏറ്റവും പ്രധാന ഘടകം എന്തായിരുന്നു വെച്ചാൽ, ചിലവർ പറയും, വളരെ ആത്മീയരായിട്ടൊക്കെ ഉയർന്നവർ പറയും വിശുദ്ധ കുർബാനയായിരുന്നു ഇന്നത്തെ പ്രധാന ഘടകം. വീണ്ടും നമ്മൾ ഈ പള്ളിമുറിയുടെയും ഈ പാരിഷ് ഹോളിൻ്റെയും വെഞ്ചിരിപ്പ് നടത്തി. ചിലർ പറയും അതായിരുന്നു പ്രധാന ഘടകം. ചിലർ പറയും നമ്മളതിനിടയ്ക്ക് ഒരു കുഞ്ഞു കേക്ക് കഴിച്ചു. ചിലർ പറയും അതായിരുന്നു പ്രധാന ഘടകം. ഇങ്ങനെ 2-3 തലത്തിൽ എൻ്റെ ചിന്ത പോവുകയായിരുന്നു. കാരണം നന്നായിട്ട് വിശന്നിരുന്നപ്പോൾ ആ ഒരു കേക്ക് എനിക്ക് നല്ലൊരു പ്രധാന ഘടകമായിട്ട് എനിക്ക് തോന്നി. അതുപോലെയാണ് നമ്മുടെ ഓരോ ഇടവകയുടെയും വളർച്ച എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു ദേവാലയം വേണമെന്ന് നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. അതൊരു പ്രധാന ഘടകമായിട്ട് പലരും ആഗ്രഹിക്കുന്നു, കാണുന്നു. അതുകൊണ്ട് നമ്മളൊരു ദേവാലയം ചിലപ്പോൾ ആദ്യമോ അവസാനമൊക്കെ പണിയുന്നു. അതിനുശേഷം ഒരു പള്ളിമുറി വേണമെന്ന് ആഗ്രഹിക്കുന്നു. പള്ളിമുറി ഒരു കുറവായിട്ട് കാണുന്നു. അതിനുശേഷം പള്ളിമുറി പണിയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, പള്ളിമുറി പണിയുന്നു. അതിനുശേഷം ഇതുപോലെ ഒരു പാരിഷ് ഹോള്, നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി വന്നാൽ നടത്തുവാനായിട്ടൊരു സ്ഥലമില്ല എന്നൊക്കെ ഒരു കുറവായിട്ട് കാണുന്നു, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു, അത് നമ്മൾ പണിയുന്നു. സ്നേഹമുള്ളവർ, ഇതൊക്കെ ഒരു ഇടവകയുടെ വളർച്ചയാണ്. ഞാൻ ഈ കാസർഗോഡ് വരുന്നതിന് മുമ്പ് കുറച്ച് വർഷങ്ങൾ ആസാമിലാണ് ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഒരു ദേവാലയത്തിൻ്റെ പണിയിൽ എനിക്കും ഏർപ്പെടുവാനായിട്ട് സാധിച്ചു. മനോഹരമായൊരു ദേവാലയത്തിൻ്റെ ഇതുപോലെയുള്ള ആശീർവാദ കർമ്മത്തിനൊക്കെ ശേഷം ഞാൻ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം ഇത്രമാത്രമാണ്.
ഇത് പണിതവരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വൈദികരുമൊക്കെ ഏതാനും വർഷങ്ങൾ മാത്രമേ ഈ ദേവാലയം അവരുടെ ഒരു ശുശ്രൂഷ ദേവാലയമായിട്ടും ഈ വൈദിക മന്ദിരം അവരുടെ ഒരു താമസ സ്ഥലവുമായിട്ടൊക്കെ കാണുകയുള്ളൂ. അതിനുശേഷം ഈ ഇടവകയുടെ എല്ലാം ഈ ഇടവകക്കാരുടെയാണ്. നമുക്കറിയാം, ഇന്ന് മുഴങ്ങിക്കേൾക്കുന്ന ഒരു പേരാണ് ഫാദർ ലൂക്കോസ് മാടശ്ശേരി. അദ്ദേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു. ഒരുപാട് ഓടി നടന്നു, ഒരുപാട് ബുദ്ധിമുട്ടി. ഞാൻ ആലോചിക്കുകയായിരുന്നു, PhD ചെയ്യുന്ന ഒരു അച്ഛൻ എങ്ങനെയാണ് ഇത്രയും വലിയ കാര്യങ്ങൾ, 2 ഇടവക വൈദികനാണ്. കുമ്പളയിലും ഇതുപോലെ തന്നെ കുറേ പുരോഗതികൾ അദ്ദേഹം വരുത്തി. അതിനുശേഷം ഇവിടെയും ഏതാനും 10-16 മാസങ്ങൾക്കുള്ളിൽ നമ്മൾ ഈ കാണുന്ന വലിയ അത്ഭുതം സൃഷ്ടിച്ചു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, അദ്ദേഹം PhD-യെയാണോ സിമ്പിളായിട്ട് കണ്ടിരിക്കുന്നത്, അതോ ഈ വൈദിക അതുപോലുള്ള ഡെവലപ്മെൻറ്റ്സിനെയാണോ സിമ്പിളായിട്ട് കണ്ടിരിക്കുന്നത് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇത് രണ്ടും ഒരുപോലെ ഒരു വൈദികൻ്റെ ജീവിതത്തിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഇത് ചെയ്തു തീർക്കുക, എങ്ങനെയാണ് ഒരു PhD ഒക്കെ എടുക്കുക, എങ്ങനെയാണ് ഇത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കുക. പക്ഷേ ഇത് രണ്ടും എനിക്ക് വളരെ സിമ്പിളാണെന്ന് വളരെ ആത്മാർത്ഥമായി തന്നെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ലൂക്കോസ് അച്ഛൻ്റെ വാക്കുകളിലൂടെ. ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും അത്ഭുതം സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൂക്കോസ് അച്ഛനും ചിലപ്പോൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇവിടെ നിന്ന് മാറിപ്പോകും. ലൂക്കോസ് അച്ഛൻ എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഏതെങ്കിലും ഒരു ഫലകത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു സാധാരണ ഉദ്ഘാടനം ഒരു ഫലകം കർട്ടൻ നീക്കി മാറ്റിയിട്ടാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര് വരാതിരിക്കാനായിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു അത് എന്നാണ് എനിക്ക് തോന്നുക. നമ്മുടെ ഹൃദയത്തിൽ മാത്രം സ്ഥാനം പിടിച്ചുകൊണ്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ നമ്മിൽ നിന്ന് ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്കൊക്കെ മാറിപ്പോകുന്ന ലൂക്കോസ് നമുക്ക് വേണ്ടി ഈ ഇടവകയ്ക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നന്ദി സൂചകമായിട്ട് വിശ്വസ്തയോടുകൂടിയുള്ള പെരുമാറ്റവും വിശ്വാസത്തോടുകൂടിയുള്ള ഒരു ജീവിതവുമാണ് ഈ ഹൊസങ്കടി ഇടവകയിൽ നിന്ന് തലശ്ശേരി അതിരൂപതയും അതുപോലെ ലൂക്കോസ് അച്ഛനൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നത്. അത് തങ്ങളുടെ സ്വന്തമാണെന്ന് അഭിമാനപൂർവ്വം പറയുവാനായിട്ട് ഇടവകക്കാർക്ക് കഴിയുമ്പോൾ, ഇത് ഒരു ഒത്തൊരുമയുടെ ഭാഗമായിട്ട് മാറുമ്പോൾ, ഇത് പണിത ലൂക്കോസ് അച്ഛനും അതിരൂപതയ്ക്കുമൊക്കെ ഒത്തിരി സന്തോഷം കിട്ടുന്ന സമയങ്ങളാണ്. നമുക്കറിയാം, പല അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെയാണ് ഒരു റിസൾട്ട് ഉണ്ടാകുന്നത് നമുക്കറിയാം. എന്നാൽ അതെല്ലാം കൂടി ഒന്നിച്ചു കൂടുമ്പോൾ നല്ല ഒരു യൂണിറ്റിയുടെ ഐക്യത്തിൻ്റെ അടയാളമായിട്ടത് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ അവസ്ഥയിൽ നമ്മളായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഉദ്ഘാടന ചടങ്ങുകളിലും ആശീർവാദ ക്രമത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഹൊസങ്കടി ഇടവക ഇതുപോലെ അനുഗ്രഹിക്കുന്നത്? ഞാനും അതിൻ്റെ ഭാഗമാണ്. ഈ ഭാഗത്തിൽ ഞാനും വിശ്വസ്തയോടെ നല്ല ക്രൈസ്തവ മൂല്യമുള്ള കുടുംബങ്ങളായിട്ട് ഞങ്ങളും മാറുമെന്നുള്ളൊരു വലിയ പ്രതിജ്ഞ നമുക്ക് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് വിശ്വസ്തവും നമുക്ക് ഈ ഹൊസങ്കടി ഇടവകയിലായിരിക്കാം. ഇന്നത്തെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ച ബിനു നെടുപ്പറമ്പിലച്ഛന് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് മിൽട്ടൺ ജേക്കബ് അച്ഛനാണ്. അച്ഛൻ മാംഗ്ലൂർ സെമിനാരിയിൽ തിയോളജി പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. അതോടൊപ്പം മഞ്ചേശ്വരം അവർ ലേഡി ഓഫ് ചർച്ചിൽ ശുശ്രൂഷ ചെയ്യാനും അച്ഛൻ വരുന്നുണ്ട്. അച്ഛനെ ആശംസയ്ക്കായി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തികളെ, ഇന്ന് ഈ ഒരു ചടങ്ങിനായിട്ട്, ആശീർവാദത്തിനായിട്ടും ഈ ഒരു സമ്മേളനത്തിനായിട്ടും എത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിലൊരു സന്തോഷത്തിൻ്റെ ഒരു കാര്യം, ഏതാണ്ട് 19-20 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഈ ഒരു കത്തോലിക്ക മലയാളി സമൂഹവുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. അന്ന് ഞാൻ മംഗലാപുരം സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഞ്ചേശ്വരത്ത് ഒത്തുകൂടിയിരുന്ന ഈ കത്തോലിക്ക വിശ്വാസികളുമായിട്ട് അവരുടെ ശുശ്രൂഷകളിൽ പങ്കെടുക്കാനും
വേദപാഠമെടുക്കാനും ഒക്കെ ലഭിച്ച ഒരവസരം ഞാനെന്നും സന്തോഷത്തോടെ ഓർക്കുന്നു. പ്രിയമുള്ള ചില മുഖങ്ങളെങ്കിലും എനിക്ക് ഓർമ്മയുണ്ട്. അവരുടെ മക്കളൊക്കെ വളർന്ന് വലുതായി നല്ല നിലയിലൊക്കെ എത്തിയെന്ന് കാണുന്നതിന് സന്തോഷമുണ്ട്. പിന്നീട് ഞാൻ വൈദികനായി എൻ്റെ പഠനത്തിനൊക്കെ ശേഷം മംഗലാപുരം സെമിനാരിയിൽ പഠിപ്പിക്കാനായിട്ട് തിരിച്ചെത്തുമ്പോൾ വീണ്ടും ഞാൻ മഞ്ചേശ്വരത്ത് ലത്തീൻ ഭാഷയിൽ മലയാള കുർബാനയ്ക്ക് എല്ലാ ഞായറാഴ്ചകളിലും എത്താറുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളി നിർമ്മിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു വളർച്ചയും ഏറെ അഭിമാനത്തോടു കൂടിയിട്ടാണ്, സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ കണ്ടത്. പലപ്പോഴും പല വിശേഷ അവസരങ്ങളിലും ഇവിടെ വരാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ദേവാലയത്തോടൊപ്പം ഈ വൈദിക മന്ദിരവും ഈ ഒരു ഹോളും ആശീർവാദ കർമ്മം നിർവഹിക്കുമ്പോൾ ഈ ഒരു മഞ്ചേശ്വരം പ്രദേശത്തുള്ള കത്തോലിക്ക മലയാളികളുടെ ഒരു സാന്നിധ്യത്തിൻ്റെ കൂടി ഒരു അടയാളമായിട്ട് ഇത് വളർന്നു വരികയാണ്. ഇപ്പോൾ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ലൂക്കാസ് അച്ഛൻ്റെയും നിങ്ങൾ ഓരോരുത്തരുടെയും പ്രവർത്തനവും നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള ഒരു ആഗ്രഹവും അധ്വാനവുമാണ് ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയും നിങ്ങളുടെ വിശ്വാസവും മുന്നോട്ട് വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ ഒരു ദേവാലയത്തിനും ഈ ക്രൈസ്തവ സമൂഹത്തിനും ഇവിടുത്തെ വികാരി അച്ഛനും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് മഞ്ചേശ്വരത്തും കൂടിയുള്ള വിശ്വാസികളുടെയും മഞ്ചേശ്വരം പള്ളിയുടെയൊക്കെ ആശംസകൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആശംസ അർപ്പിച്ച് സംസാരിച്ച ജേക്കബ് മിൽട്ടൺ അച്ഛന് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് മദർ കുസുമ സിസ്റ്ററാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മദർ ഇവിടെ വന്നതിന് ശേഷം ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും തൻ്റെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ നിർമ്മാണത്തിൻ്റെ അതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ക്ലീനിങ് മുതൽ എല്ലാ കാര്യങ്ങളിലും അമ്മമാരോടൊപ്പം ചേർന്ന് അധ്വാനിക്കുകയും അതിൻ്റെ അവസാന ഘട്ടം വരെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത മദറിനെ ആശംസാ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു. അവർണ്ണനീയമായ ദാനങ്ങൾക്ക് കർത്താവെ അങ്ങേക്ക് സ്തുതി. സന്തോഷത്തിൻ്റെയും അതിലേറെ ആനന്ദത്തിൻ്റെതുമായ സുന്ദര നിമിഷത്തിൽ നാം ഒത്തുചേർന്നിരിക്കുമ്പോൾ ദൈവകൃപയുടെ നക്ഷത്രങ്ങളായി ഇന്ന് കർത്താവിൻ്റെ അനുഗ്രഹത്താലും ആശീർവാദത്താലും വിശദീകരിക്കപ്പെട്ട വൈദിക ഭവനങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ കാലയളവിൽ നല്ല ദൈവം ചൊരിഞ്ഞ കൃപാവര സമൃദ്ധിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നന്ദിയുടെ വികാരങ്ങളാണ് മനസ്സിൽ നിറയുന്നത്. ഏതാണ്ട് 2014 ജൂൺ 24 നടന്ന ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇന്ന് ഇതാ ദൈവകൃപയുടെ പ്രതീകമായ ബോം ജീസസ് ഹാളും വൈദിക മന്ദിരവും നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇതിനു പിന്നിൽ അധ്വാനിച്ച ബഹുമാനപ്പെട്ട വികാരി അച്ഛനെയും കോർഡിനേറ്ററെയും കൈക്കാരന്മാർ ഇടവക സമൂഹത്തെയും എല്ലാ കരങ്ങളെയും പ്രചോദനവും പ്രാർത്ഥനയുമായി കൂടെ നിന്നവരെയും നന്ദിയോടെ ഓർക്കുകയും ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മലമുകളിൽ ഉയർത്തപ്പെട്ട ദീപം പോലെ അനേകർക്ക് പ്രകാശം നൽകാനും ഇവിടേക്ക് കടന്നു വരുന്നവർക്ക് ആത്മീയമായ ഉണർവും ചൈതന്യവും പ്രദാനം ചെയ്യുന്നതിനും ഈ ഭവനങ്ങൾ ഒരു ഉപകരണമായി തീരട്ടെ. ഏത് ലക്ഷ്യത്തോടെയാണോ ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ. ദൈവത്തിന്റെ സന്നിധി കൂടാരങ്ങളായി കരുണയും സമാധാനവും ആത്മീയ സന്തോഷവും അനേകർക്ക് നൽകാൻ ഈ ഭവനങ്ങൾ നിമിത്തമായി തീരട്ടെ. ഈ ആലയം നിത്യം അതിൻ്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ ദൈവം തുണയരുളട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ നാടിനും ഈ പ്രദേശത്തിനും പ്രത്യേകമായി അക്രൈസ്തവരായ എല്ലാ മക്കൾക്കും ഈ
ഭവനങ്ങൾ ഒരു ദൈവസ്നേഹത്തിന്റെ നീർച്ചാലുകളായി തീരാൻ ദൈവം തുണയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. താങ്ക് യു. ആശംസ അർപ്പിച്ച് സംസാരിച്ച കുസുമ സിസ്റ്ററിന് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പനക്കൽ തോമസ് സാറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കുകൾ കാരണം പലപ്പോഴും പൂർണ്ണമായിട്ട് ഇവിടെ ആയിരിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും തൻ്റെ കഴിവിൻ്റെ പരമാവധി നിർമ്മാണ കമ്മിറ്റിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് അതിനെ എത്തിക്കാൻ സഹായിക്കുകയും ചെയ്ത നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പനക്കൽ തോമസ് സാറിനെ ആശംസാ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് ഒസങ്ങാടി ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ എവരുടെയും ചിരകാല അഭിലാഷമായിരുന്ന പള്ളിമുറിയും അതുപോലെ തന്നെ പാരിഷ് ഹാളിൻ്റെയും അതോടൊപ്പം പാരിഷ് ഹാളിൻ്റെയും ഉദ്ഘാടനം ഇന്ന് നടക്കുകയുണ്ടായി. പൊടുന്നനെ തലശ്ശേരി രൂപതയിൽ നിന്ന് ഞങ്ങൾക്കൊരു വികാരി അച്ഛനെ അനുവദിച്ച് കിട്ടിയ അവസരത്തിൽ, 3 വർഷം മുമ്പ് അനുവദിച്ച് കിട്ടിയ അവസരത്തിൽ ഒരച്ഛനെ എങ്ങനെയാണ് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള ഒരു വലിയ മാനസിക സംഘർഷം അന്നത്തെ കൈക്കാരനായിരുന്ന എനിക്കുണ്ടായിരുന്നു. ഏതായാലും ആ മാനസിക സംഘർഷത്തിൻ്റെ സമ്പൂർണമായ വിരാമമാണ് ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനായി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാനപ്പെട്ട ജോർജ് വള്ളിവരയച്ച, ബിജു നെടുമ്പറമ്പലച്ച, അത് പോളച്ച, അതുപോലെ മിൽട്ടൺ അച്ച, ഇന്ന് ഞങ്ങളുടെ വികാരി അച്ഛൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും നിങ്ങളുടെയും സഹകരണത്തോടു കൂടി ദൈവാനുഗ്രഹത്താൽ ഈ നിർമ്മാണം ഞങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ വേണ്ടി സാധിച്ചു. ഈ സന്തോഷാവസരത്തിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സേവനം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു. അതോടൊപ്പം ഒരു നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സാധാരണയായി അതിൻ്റെ കടവും കടപ്പാടും ഒക്കെ ഉണ്ടാവുക പല കടകളിലായിരിക്കും. എന്നാൽ ഞങ്ങളുടെ ഏക കടപ്പാട് ഞങ്ങളുടെ വികാരി അച്ഛനോട് മാത്രമാണ്. മറ്റ് യാതൊരുവിധ കടപ്പാടും ഈ സംരംഭത്തിൽ ഇല്ല എന്നത് വളരെ സന്തോഷപൂർവ്വം ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിൽ ഞാൻ പങ്കുചേർന്നുകൊണ്ട്, സ്നേഹത്തിലും സഹകരണത്തിലും പങ്കുചേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ആശംസ അർപ്പിച്ച് സംസാരിച്ച നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പനക്കൽ തോമസ് സാറിന് നന്ദി രേഖപ്പെടുത്തുന്നത്. അടുത്തതായി ഈ വേദിയിൽ നടക്കുന്നത് നിർമ്മാണത്തിന് സഹകരിച്ച എല്ലാവർക്കുമുള്ള മൊമൻറ്റോ വിതരണമൊക്കെയാണ്. ഹൊസങ്ങാടി ഇടവകയുടെ ഏറെ നാളത്തെ സ്വപ്നം ഇവിടെ പൂവണികയാണ്. ഈ പുഷ്പം വിരിഞ്ഞത് പലരുടെയും കഠിനാധ്വാനത്തിൻ്റെയും പലരും ഞങ്ങളെ സ്വന്തമായി ചേർത്ത് നിർത്തിയതിൻ്റെയും ഫലമായിട്ടാണ്. ഇതിൻ്റെ ആരംഭം മുതൽ അവസാന നിമിഷം വരെ ഓരോ ഘട്ടത്തിലും അനുയോജ്യമായ വ്യക്തിത്വങ്ങളെ ദൈവം ഞങ്ങൾക്ക് സമ്മാനമായി നൽകി. അവരുടെ വേദനകളും വിയർപ്പ് തുള്ളികളുമാണ് ഇന്നിവിടെ വിടർന്നു നിൽക്കുന്നത്. ഞങ്ങളുടെ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുവാൻ പേര് പറയുന്ന യഥാക്രമത്തിൽ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉപഹാരങ്ങൾ നൽകുവാൻ പെരിയ ബഹുമാനപ്പെട്ട ജോർജ് വള്ളിമല അച്ഛനെ ക്ഷണിക്കുന്നു. ആദ്യമായി നിർമ്മാണ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടമായ രൂപകൽപ്പന നൽകിയ എഞ്ചിനീയർ ജോയ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. താങ്ക് യു ജോയ് സാർ.
ഈ നിർമ്മാണത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള കൽപ്പണികൾ ചെയ്തത് വർക്കാടിയിൽ നിന്നുള്ള റോഷൻ ആൻഡ് ടീമാണ്. ഉപഹാരം ഏറ്റുവാങ്ങുവാൻ റോഷനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. താങ്ക് യു റോഷൻ. കെട്ടിടത്തിന്റെ സെന്ററിക് വർക്ക് ചെയ്തത് വർക്കാടിയിൽ നിന്നുള്ള നിക്കോളാസ് ആൻഡ് ടീമാണ്. ഉപഹാരം ഏറ്റുവാങ്ങുവാൻ നിക്കോളാസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. താങ്ക് യു നിക്കോളാസ്. ഈ കെട്ടിടത്തിന്റെ ട്രസ് വർക്ക് ചെയ്തത് ഗൾഫ് ടെക് എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. അതിന്റെ പ്രൊപ്പറേറ്ററായ സനോജിനെ ഉപഹാരം ഏറ്റുവാങ്ങുവാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. താങ്ക് യു സനോജ്. നമ്മളിത് കാണുന്ന ഈ ഫ്ലോറിംഗ് മനോഹരമായി ചെയ്തത് കുമ്പളയിൽ നിന്നുള്ള ലെനിൻ ആൻഡ് ടീമാണ്. ഉപഹാരം ഏറ്റുവാങ്ങുവാൻ ലെനിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ കെട്ടിടത്തിന്റെ പ്ലംബിംഗ് ആൻഡ് വയറിംഗ് ചെയ്തത് ബെജയിൽ നിന്നുള്ള രവി ആൻഡ് ടീമാണ്. ഉപഹാരം ഏറ്റുവാങ്ങുവാൻ രവിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുമില്ല, ഭംഗിയായി ഇന്റർലോക്ക് ചെയ്തത് SS ഇന്റർലോക്ക് കമ്പനിയാണ്. അതിന്റെ പ്രൊപ്പറേറ്ററായ സന്ദീപിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നന്ദിയോടെ അടുത്തതായി ഓർക്കേണ്ട വ്യക്തിത്വം മറ്റാരുമല്ല, നമ്മുടെ ഈ പള്ളിമുറിയുടെ പ്രവർത്തനത്തിലുടനീളം കൈക്കാരനായിരുന്ന ജോസേട്ടൻ. നിർമ്മാണം തുടങ്ങിവെച്ച അന്നു മുതൽ തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും വകവയ്ക്കാതെ ആത്മാർത്ഥമായി തന്റെ സമയം ഇതിനായി നൽകിയ ജോസേട്ടനെ ഞങ്ങളുടെ എളിയ ഉപഹാരം ഏറ്റുവാങ്ങുവാൻ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. താങ്ക് യു ജോസേട്ട. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഹൊസങ്കടിക്കാരുടെ ഏറെക്കാലത്തെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടത് നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട വികാരി അച്ഛനിലൂടെയാണ്. അച്ഛൻ്റെ അഹോരാത്ര പ്രയത്നവും കഠിനാധ്വാനവും ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ സ്വപ്ന സാക്ഷാത്കാരം ഇവിടെ പൂർണ്ണമാക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഏതൊരു പ്രവർത്തനത്തിൻ്റെയും മുഖ്യ ഘടകം ഫൈൻ ആർട്സ് ആണ്. ഈ നിർമ്മാണത്തിൻ്റെ 80% തുകയും അച്ഛൻ തന്നെയാണ് കണ്ടെത്തിയത്. അത് നമുക്കതിൽ അഭിമാനിക്കാം. അച്ഛൻ നമ്മുടെ ഇടവയ്ക്ക് മാത്രമല്ല, തലശ്ശേരി രൂപതയ്ക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. തലശ്ശേരി രൂപതയിൽ മറ്റൊരു അച്ഛനും ഒരു വൈദികനും ഇതുപോലെ ഉണ്ടാവില്ല. 2 ഇടവകളുടെ ഉത്തരവാദിത്വവും അതോടൊപ്പം തന്നെ തൻ്റെ PhD പഠനവും ഒന്നിച്ചു കൊണ്ടുപോകുകയും അതോടൊപ്പം നമ്മുടെ ഇടവക ജനത്തിൻ്റെ ആത്മീയ കാര്യങ്ങളിൽ യാതൊരു തടസ്സവും വരുത്താതെ, യാതൊരു കുറവും വരുത്താതെ അച്ഛൻ നമ്മുടെ ദൈവജനത്തെ നയിക്കുകയായിരുന്നു. അച്ഛൻ്റെ പ്രയത്നങ്ങൾ ഓർത്തുകൊണ്ട് അച്ഛന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൻ്റെ നന്ദി പ്രസംഗത്തിനായി അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജോർജ് വള്ളിമലയച്ച, ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് മനോഹരമായ സന്ദേശം നൽകിയ ബിജു അച്ച, ഞങ്ങളോടൊത്തായിരിക്കുന്ന മിൽട്ടൺ അച്ച, ഇടവകയുടെ കോർഡിനേറ്റർ ജോയ് സാറെ, ഇടവകയോട് ചേർന്നുള്ള മഠത്തിൻ്റെ സുപ്പീരിയർ കുസുമ സിസ്റ്റർ,
നിർമ്മാണത്തിൻ്റെ കോർഡിനേറ്ററായിരുന്ന തോമസ് സാറെ, ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, അച്ഛൻ ഇവരൊക്കെ പറയുന്ന കേട്ട് ഇവിടെ സുഖിച്ചു നിൽക്കുകയാണല്ലേ എന്നതായിരുന്നു എന്നോട് ഒരു യൂത്തിലെ അംഗം വന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ സുഖിച്ചു നിൽക്കുകയല്ലായിരുന്നു, ദൈവത്തിന് നന്ദി പറയുകയായിരുന്നു എന്നതാണ് എൻ്റെ മനസ്സിലുള്ള ഒരു വികാരം. ഈ ഹാളിൻ്റെ പേര് ബോം ജീസസ് ഹാൾ എന്ന് നിങ്ങൾ വായിച്ചു കാണും. എല്ലാവരും ചിന്തിച്ചു ഇതെന്താണ്. അപ്പോൾ ചിലർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരക്ഷരം കുറഞ്ഞു പോയതാ, ബിയും കൂടി ഉണ്ടെങ്കിൽ ബോംബ് ജീസസ് എന്ന് വന്നേനെ എന്ന്. പക്ഷേ അത് ഗോവയിലൊക്കെ പോയി പരിചയമുള്ളവർക്കറിയാം, ഗോവയിലെ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ പേര് ബോം ജീസസ് ബസിലിക്ക എന്ന്. അത് പോർച്ചുഗീസ് ഭാഷയിലാണ്, അത് ഉണ്ണീശോ എന്നു തന്നെയാണ് അതിൻ്റെ അർത്ഥം. ദൈവം നമുക്ക് തന്ന ഏറ്റവും വലിയ കരുണയുടെ സമ്മാനമായിരുന്നു ഉണ്ണീശോ. ഈ ഇടവകയെ സംബന്ധിച്ച് ഇതിൻ്റെ നിർമ്മാണങ്ങൾ ദൈവം നൽകിയ ഏറ്റവും വലിയ കരുണയായതുകൊണ്ടാണ് ഇതിന് ഇപ്രകാരം പേരിട്ടതും ആ വലിയ കരുണ അനുഭവിച്ചു നിൽക്കുന്നതും. കാരണം 2021 വർഷം മാർച്ച് മാസം ചേർന്ന പൊതുയോഗത്തിൽ പള്ളിമുറി പണിയാമെന്ന് തീരുമാനമെടുക്കുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് 700 രൂപയായിരുന്നു. നാളിതുവരെ ഇന്ന് ഈ നിമിഷം വരെ 38 ലക്ഷത്തിൽ മുകളിൽ ചെലവായി നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ കരുണ മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് മാത്രമാണ്. നേരത്തെയും അച്ഛൻ വിതുമ്പി, ഇപ്പോഴും അച്ഛൻ വിതുമ്പുകയ. അപ്പോൾ ഇത്രേ അച്ഛന് മനക്കട്ടിയുള്ളൂ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. ഇത്രത്തോളം ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ വലിയ അനുഭവമായിരുന്നു എൻ്റെ ഈ നിർമ്മാണ വേളയിൽ എനിക്കുണ്ടായിരുന്നത്. നന്ദിയുടെ വികാരങ്ങളും ദൈവസ്നേഹത്തിൻ്റെ തിരിച്ചറിവുകളുമായി നിൽക്കുന്ന ഈ നിമിഷം അഭിയന്ത്യ പിതാക്കന്മാരെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. അഭിയന്ത്യ ഞെർലക്കാണ്ട് പിതാവിൻ്റെ കാലഘട്ടത്താണ് ഇതിന് അനുവാദവും അതോടൊപ്പം നിർമ്മാണം ആരംഭിച്ചത്. തുടർന്ന് അഭിയന്ത്യ ജോസഫ് പാമ്പ്ലാനി പിതാവിൻ്റെ കാലഘട്ടത്തിലൂടെ ഇത് നിർമ്മാണം പൂർത്തിയായപ്പോൾ ബഹുമാനം അഭിയന്ത്യ വലിയമറ്റം പിതാവിൻ്റെയും ഞെർലക്കാട്ട് പിതാവിൻ്റെയും പാമ്പ്ലാനി പിതാവിൻ്റെയും പിന്തുണ എപ്പോഴും എനിക്ക് കരുത്തായിരുന്നു. അഭിയന്ത്യ പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഈ യോഗത്തിൽ ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഹൊസങ്കടി ഇൻഫന്റ് ജീസസ് ദേവാലയ കുടുംബ കൂട്ടായ്മയുടെ പേരിൽ അഭിയന്ത്യ പിതാക്കന്മാരെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. എനിക്കെന്നും പ്രചോദനമായിരുന്നത് എൻ്റെ സഹോദര വൈദികരാണ്. ഓരോ നിമിഷവും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും ഇതിനു വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുവാനും പ്രോത്സാഹനത്തിനായി കൂടെ ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ സഹോദര വൈദികരും, അത് മഞ്ചേശ്വരം ഡോൺ ബോസ്കോ ആശ്രമം മുതൽ തലശ്ശേരി അതിരൂപതയിൽ ഉടനീളമുള്ള എല്ലാ വൈദികരും, എല്ലാ സന്യാസ ആശ്രമത്തിൽ നിന്നുള്ള വൈദികരും എനിക്ക് പ്രചോദനമായിരുന്നു. ഈ വൈദികരുടെ വലിയ പിന്തുണയും കരുത്തും എനിക്ക് ഏറെ ഉപകാരം നൽകി. ഞാൻ സഹായം അഭ്യർത്ഥിച്ച് ചെന്ന ഇടവകളിൽ നിന്നെല്ലാം എനിക്ക് നല്ല രീതിയിലുള്ള സഹായവും അതോടൊപ്പം നല്ല രീതിയിലുള്ള പ്രതികരണവുമാണ് എനിക്ക് ലഭിച്ചത്. ഈ ഇടവകളിലെ എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെയും അതോടൊപ്പം ആ ഇടവകളിലെ എല്ലാ പ്രിയപ്പെട്ട ഇടവക സമൂഹത്തെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഓരോ ഇടവകയിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഞാൻ ആ ഇടവകക്കാരോട് കൊടുത്ത വാക്ക് നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുമെന്നാണ്. നാളിതുവരെ ഞാനത് മുടങ്ങാതെ ചെയ്തു. ഞാൻ ചെന്ന അങ്ങാടിക്കടവ്, കിളിയന്തറ, എടൂർ, ഇരിട്ടി, ചെമ്പന്തൊട്ടി, ചെമ്പേരി, മേരിഗിരി, കണ്ണൂർ, പയ്യന്നൂർ, പടന്നക്കാട്, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, ബദിയെടുക്ക, പെർള, കുമ്പള ഇടവകളിലെ എല്ലാ വികാരിയച്ഛന്മാരെയും ആ ഇടവകളിലെ എല്ലാ ഇടവക സമൂഹത്തെയും ആത്മാർത്ഥമായി ഞാൻ നന്ദി പറയുകയാണ്.
അതോടൊപ്പം ഞാൻ സഹായം അഭ്യർത്ഥിച്ച് ഞാൻ സമീപിച്ച SH, SABS, FCC, MSMI, CMC തലശ്ശേരി പ്രൊവിൻസുകളിലെ സിസ്റ്റേഴ്സ്, അവിടുത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർമാരും, അതോടൊപ്പം FCC ഇരിഞ്ഞാലക്കുട, FCC ഭരണജ്ഞാനം, CMC ജനറലേറ്റ്, SABS ജനറലേറ്റ് എന്നീ സുപ്പീരിയേഴ്സിനെയും അവിടുത്തെ ടീം അംഗങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദിയോടെ ഓർക്കുകയും മംഗലാപുരത്ത് നിന്ന് ഒന്നുമറിയായിരുന്ന എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് സഹായിച്ച പ്രിയപ്പെട്ട റോഹൻ സാർ, റോഹൻ കോർപ്പറേറ്റിനെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന ക്രിസ്തു വചനം മനസ്സിൽ സൂക്ഷിച്ച് നിരവധി ആൾക്കാർ എൻ്റെ അടുത്ത് സഹായത്തിനായി എത്തി. ബഹുമാനപ്പെട്ട ടീച്ചർ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ ടീച്ചർ പറഞ്ഞു 80% തുകയും അച്ഛനാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ. ഞാൻ ചെന്നു കൈനീട്ടി ആരും എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. ദൈവത്തിൻ്റെ അനന്തമായ ഒരു അനുഗ്രഹം, ഒരു കൃപ അതിലൂടെ എനിക്ക് മനസ്സിലായി. ഞാൻ കൈനീട്ടിയിടത്തെല്ലാം എനിക്ക് തന്നു. അത് ഞാൻ പൂർണ്ണമായി 100% വിശ്വസ്തയോടെ ഇവിടെ ഇടുകയും ചെയ്തു. കൈനീട്ടിയപ്പോൾ എനിക്ക് മദർ തെരേസയുടെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ സ്നേഹത്തോടെ ചേർന്നു നിന്ന എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ പരിചയത്തിലുള്ള എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. സ്വന്തം വീട് പണിയുന്നത് പോലെ ഇവിടെ പണിയാൻ വന്ന എല്ലാ ജോലിക്കാരും എന്നോട് ചേർന്നു നിന്നു. അവരുടെ അധ്വാനങ്ങൾ, രാത്രികൾ എല്ലാം അവരുടെ ചെലവഴിച്ചു. ഒരു പരാതികളും പറഞ്ഞില്ല. എല്ലാ നേരവും എന്നോട് ഞാൻ വിളിക്കുമ്പോൾ സ്നേഹത്തോടെ ഓടി വരികയായിരുന്നു. സ്വന്തം എന്ന പോലെ ഇവിടെ ആയിരുന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഈ കെട്ടിടപ്പണി മുൻപോട്ട് പോയപ്പോൾ സഹായിച്ച എല്ലാവരെയും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും അതോടൊപ്പം നമ്മുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ബ്രദറിനെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇടവകയുടെ കൈക്കാരന്മാർ, കോർഡിനേറ്റർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, ഇടവകയിലെ എല്ലാ കുടുംബാംഗങ്ങളെയും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ എന്നെ വിശ്വസിച്ചു എന്നതിന്. ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച അഭിവന്ധ്യ ജോസഫ് പാമ്പളാനി പിതാവ് അദ്ദേഹത്തിൻ്റെ തിരക്കുകളുടെ ഇടയിലും ഓടിയെത്തി ഒരു പിതാവിൻ്റെ സ്നേഹം പകർന്നതെന്ന് വളരെ ഹൃദ്യമായ രീതിയിൽ സംസാരിച്ച് കൂടെ ചേർത്തു നിർത്തിയ അഭിവന്ധ്യ ജോസഫ് പാമ്പളാനി പിതാവിനെ ഒത്തിരി സ്നേഹത്തോടുകൂടി പിതാവിൻ്റെ അസാന്നിധ്യത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ പിതാവിനോടൊത്തുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ഒറ്റപ്പളക്കലച്ചനെയും അതോടൊപ്പം ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ബിജു അച്ഛനെയും ടോമി അച്ഛനെയും സുബിൻ അച്ഛനെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്. ടോമി അച്ഛനും ബിജു അച്ഛനും രതീഷ് അച്ഛനും അടങ്ങുന്ന 3 കോൺഗ്രിഗേഷനാണ് എൻ്റെ ത്രിത്വ കൂട്ടായ്മ. ഈ 3 കോൺഗ്രിഗേഷനെ വെച്ചുകൊണ്ടാണ് ഞാൻ മുഴുവൻ കളിയും കളിച്ചത്. ഒരു പ്രാവശ്യം പോലും ഇവരെന്നോട് നോ പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട ഡോൺ ബോസ്കോ സലേഷ്യൻ കോൺഗ്രിഗേഷനിലെ അച്ഛന്മാരെയും സെൻറ്റ് ജോൺ ദ ബാപ്റ്റിസ്റ്റ് കോൺഗ്രിഗേഷനിലെ വൈദികരെയും ഹോളി ട്രിനിറ്റി കോൺഗ്രിഗേഷനിലെ വൈദികരെയും ഞാൻ ഹൃദ്യമായി നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ കുമ്പള ഇടവകയിലെ ഇടവകക്കാരോട് ഞാൻ നന്ദി പറയുകയാണ്. പല ഞായറാഴ്ചകളിലും എന്നെ കാണാതെ വരുമ്പോൾ അവർ ചോദിക്കും, അച്ഛൻ ഞങ്ങളെ വീണ്ടും ഉപേക്ഷിച്ചു അല്ലേ? അവിടുത്തെ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, അച്ഛാ ഞങ്ങൾ പിതാവിന് കത്തയക്കും, കാരണം അച്ഛൻ ഞങ്ങളുടെ ഇടവകയെ ഉപേക്ഷിച്ചു. അച്ഛൻ ഓടുന്നത് ഹൊസങ്കടിക്ക് വേണ്ടി മാത്രമാണ്. പ്രിയപ്പെട്ട കുമ്പള ഇടവക ജനങ്ങളെ, നിങ്ങൾ സഹനത്തോടെ അല്ല, നിങ്ങൾ ഏറെ സന്തോഷത്തോടെയാണ് മറ്റു വൈദികർ കുർബാനയ്ക്ക് വന്നപ്പോൾ നിങ്ങൾ കുർബാനയിൽ പങ്കെടുത്തതും പ്രസംഗങ്ങൾ കേട്ടതും എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും പരിചയമുള്ള മുഖം തന്നെയാണ് അവരും. പിന്നെ എന്നെ ഒന്ന് സൂചിപ്പിക്കുക എന്നത് നിങ്ങളുടെ ഒരു സന്തോഷമായതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതല്ല എന്നെനിക്കറിയാം, നിങ്ങളുടെ ആത്മാർത്ഥതയാണ്.
നിങ്ങൾ അതിനോട് കാണിച്ച, നിങ്ങൾക്കറിയാം, നിങ്ങൾ പറഞ്ഞു അച്ഛൻ ഇത് തീർക്കട്ടെ എന്ന് പറഞ്ഞു നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഇന്നത്തെ എല്ലാ അതിനോടുള്ള പിന്തുണയ്ക്കും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട ജോർജ് വള്ളിമലയച്ചൻ ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷനായിരുന്നു. കാസർഗോഡ് ഫൊറോനയുടെ നിയുക്ത വികാരി എന്നാണ് പാമ്പ്ളാനി പിതാവ് അഭിസംബോധന ചെയ്തത്. കാരണം ആദ്യമായിട്ടാണ് പിതാവ് അപ്രകാരം ഒരു അഭിസംബോധന പൊതുവേദിയിൽ വെച്ച് നടത്തുന്നത്. അപ്പോൾ അർത്ഥം അത് അടുത്ത കൊല്ലം ഫൊറോന വികാരിയാകുമെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ പിതാവ് നിയുക്ത അല്ലേ, നമ്മളിപ്പം താരാമംഗലം പിതാവിനെ നിയുക്ത ബിഷപ്പ് എന്ന് പറയുന്ന പോലെ. അപ്പോൾ ബഹുമാനപ്പെട്ട വള്ളിമലയച്ച, അച്ഛൻ്റെ സ്നേഹമാണ്, അതോടൊപ്പം അച്ഛൻ്റെ ആ വലിയ കഠിനാധ്വാനമാണ്, അച്ഛൻ്റെ ആത്മാർത്ഥമായ ശുശ്രൂഷയാണ് അച്ഛൻ്റെ വളർച്ച. ഇന്നിവിടെ ഞങ്ങളോടൊത്തായിരിക്കുകയും ഞങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും എല്ലാം സ്നേഹമായി ഞങ്ങൾക്ക് നൽകിയ ബഹുമാനപ്പെട്ട ജോർജ് വള്ളിമലയച്ചനെ ഒത്തിരി സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ നന്ദി പറയുകയാണ്. ഇന്നത്തെ തിരുക്കർമ്മത്തിൽ ഉദ്ഘാടകനായ ബഹുമാനപ്പെട്ട ബിജു അച്ഛൻ, ട്രിനിറ്റി കോൺഗ്രിഗേഷനുമായുള്ള നമ്മുടെ ബന്ധം നമ്മൾ നേരത്തെയും നമ്മൾ ഓർത്തതാണ്, പിതാവ് പ്രസംഗത്തിലും ഓർത്തു. ബിജു അച്ഛൻ വളരെ സ്നേഹത്തോടെ ഇവിടെ ആയിരുന്നു. ബിജു അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞു, പെട്ടെന്ന് കിട്ടിയ തലക്കെട്ടുകളായതുകൊണ്ടാണ് ഒരു കൺഫ്യൂഷൻ എന്ന്. തീർച്ചയായിട്ടും അത് അപ്രകാരമാണ്. കാരണം വികാരി ജനറൽമാരെയായിരുന്നു നമ്മൾ ഉദ്ഘാടകനായി പ്രതീക്ഷിച്ചത്. പക്ഷേ അച്ഛന് സാധിക്കാതെ വന്നതുകൊണ്ട് ബിജു അച്ഛനോട് പെട്ടെന്ന് പറഞ്ഞു. കാരണം ബിജു അച്ഛൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. കാരണം ബിജു അച്ഛനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ടീച്ചർ പറഞ്ഞു, ചെറുപ്രായത്തിലെ വലിയ അംഗീകാരങ്ങൾ കിട്ടിയത് അച്ഛൻ്റെ പ്രയത്നമാണ്, അച്ഛൻ്റെ കഠിനാധ്വാനമാണ്. അച്ഛൻ്റെ ഈ നിഷ്കളങ്കമായ മുഖത്തെ ഈ പുഞ്ചിരിയും അതോടൊപ്പം നൽകുന്ന സ്നേഹവും ഞങ്ങളോട് കാണിച്ച വാത്സല്യത്തിനും ബഹുമാനപ്പെട്ട ബിജു അച്ഛ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. മിൽട്ടൺ അച്ഛൻ മംഗലാപുരം ജപ്പു സെമിനാരിയിൽ തിയോളജി പ്രൊഫസറാണ്. അച്ഛനെ പറ്റി ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, അച്ഛനോട് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അച്ഛനെ കാണുന്നത്. പക്ഷേ ഇത്രത്തോളം തിയോളജിയൊക്കെ പഠിച്ച് ഒരു സെമിനാരി പഠിപ്പിക്കുമ്പോൾ ഇത്രത്തോളം വിനയത്തോടുകൂടി ഞങ്ങളെയൊക്കെ തിയോളജി പഠിപ്പിച്ച പ്രൊഫസേഴ്സിനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്രത്തോളം എളിമയോടെ നിൽക്കുവാൻ അച്ഛൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോവുകയാണ്. അച്ഛൻ്റെ ഈ വലിയ സ്നേഹം, അച്ഛൻ്റെ ആ വിശാലമായ മനസ്സ്, അച്ഛൻ എനിക്ക് തോന്നുന്നു അച്ഛൻ ബൈബിളിലായിരിക്കും അച്ഛൻ പഠിച്ചതെന്ന്. കാരണം ലൂക്കായുടെ കാരുണ്യമാണ് അച്ഛന് കിട്ടിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. അച്ഛൻ്റെ ഈ വലിയ സ്നേഹത്തിന് അതോടൊപ്പം ഞങ്ങൾക്ക് നൽകിയ ആശംസകൾക്ക് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട തോമസ് സാറ് ഈ നിർമ്മാണ കമ്മിറ്റി ചെയർമാനായിരുന്നു. നിർമ്മാണത്തിലുടനീളവും അതിലുപരി ആശംസയിലൂടെയൊക്കെ എന്നെക്കുറിച്ച് ഏറെ നന്മ പറഞ്ഞു എന്നതിലുപരി എപ്പോഴും എനിക്കൊരു സഹായമായിരുന്നു, എന്നോട് ചേർന്ന് നിന്നു. ബഹുമാനപ്പെട്ട തോമസ് സാറിനെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട മദർ കുസുമം സിസ്റ്റർ, ഇടവകയുടെ ആരംഭം മുതൽ ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത എല്ലാ CMC സഹോദരിമാർക്കും പ്രതിനിധി കൂടിയാണ് ബഹുമാനപ്പെട്ട സിസ്റ്റർ കുസുമ. ഈ നാളുകളിൽ CMCക്കാർ ഈ ഇടവകയിലേക്ക് നൽകിയ എല്ലാ ശുശ്രൂഷകളെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നതോടൊപ്പം ഇന്നത്തെ ഈ ചടങ്ങിൽ ആശംസ അറിയിച്ച ബഹുമാനപ്പെട്ട കുസുമൻ സിസ്റ്ററിനെ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ഇടവകയുടെ കോർഡിനേറ്റർ ബഹുമാനപ്പെട്ട ജോയ് സാറിനെ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുക. കാരണം സാറിൻ്റെ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ഇരിപ്പ് അതൊരു നിശബ്ദമായ ഒരു ഇരിപ്പാണ്. ഇതാണ് സാറിൻ്റെ വിജയം. ജീവിതത്തിൽ മുഴുവൻ ഈ ഒരു നിശബ്ദതയിലാണ്. സാർ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയൊക്കെയാണ്. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്തിലെ തിരക്കുകളിലും സാറിൻ്റെ ഈ നിശബ്ദതയാണ് സാറിനെ അവിടെ നയിച്ചു കൊണ്ടിരുന്നത്. ഈ ഇടവകയിലും കോർഡിനേറ്റർ ആയപ്പോൾ സാറിന് എത്രത്തോളം തിരക്കിലും ഈ ഒരു നിശബ്ദമായി എപ്പോഴും ആരും അറിയാത്ത ഒരു സാന്നിധ്യം, യാതൊരു ബഹളവുമില്ലാതെ എപ്പോഴും അച്ഛനോട് ചേർന്ന് നിന്ന് വികാരിച്ചനോട് അച്ഛൻ എന്ത് പറയുന്നു അതാണ് സാറിന് അത്.
അത്രത്തോളം വിനയത്തോടെ ഈ നിർമ്മാണ വേളയിലും ഇതിനു മുൻപും ഈ ഇടവകയെ നയിക്കുവാൻ സഹായിച്ച ബഹുമാനപ്പെട്ട ജോയ് സാറിനെ ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന എല്ലാ വൈദികരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. നിങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ചയുടെ തിരക്കുകളിലും നിങ്ങളിവിടെ ഓടിയെത്തി ഞങ്ങളോടുള്ള സൗഹൃദം പങ്കുവച്ചു. ബഹുമാനപ്പെട്ട വൈദികർക്കെല്ലാവർക്കും ഇടവക സമൂഹത്തിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പല ഇടവകളിൽ നിന്ന് പല കോൺഗ്രിഗേഷനിൽപ്പെട്ട സിസ്റ്റേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ സിസ്റ്റേഴ്സിനെയും ഒറ്റ വാക്കിൽ നന്ദി പറയുക. കാരണം നിങ്ങൾക്കും ഇന്നത്തെ തിരക്കുകളാണ്. വേദപാഠമുണ്ട്, പിന്നെ തിരക്കേറിയ ജീവിതത്തിൽ ഒരു വിശ്രമ ദിവസം കിട്ടുന്നത് ഒരു ഞായറാഴ്ചയാണ്. ഇതെല്ലാം നിങ്ങൾക്കറിയാമെങ്കിൽ അതെല്ലാം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങളിവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. ഇന്നത്തെ ഈ തിരുക്കർമ്മത്തിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ ഇടവകയിലേക്ക് വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, അതോടൊപ്പം ട്രിനിറ്റി ആശ്രമത്തിൽ നിന്ന് വന്ന ബഹുമാനപ്പെട്ട ബ്രദേഴ്സിനെയും നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുക. കാരണം നിങ്ങളുടെ ഈ സ്നേഹമാണ് ഞങ്ങളുടെ ഇടവകയുടെ വളർച്ച. നിങ്ങൾ കാണിക്കുന്ന ഈ സൗഹൃദമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴിക്ക് എപ്പോഴും മുൻപോട്ട് നയിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഹൊസങ്കടി ഇടവക സമൂഹത്തിൻ്റെ പേരിൽ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും, എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇടവക സമൂഹത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇന്നത്തെ ദിവസം മനോഹരമാക്കുവാൻ സഹകരിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്ന ടീം അംഗങ്ങളെയും, അതോടൊപ്പം ഇതിൻ്റെ ഡെക്കറേഷൻ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്ന എല്ലാവരെയും, എന്നോടൊത്ത് ചേർന്ന് നിന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പാരിഷ് കൗൺസിൽ ഭാരവാഹികൾ, വിവിധങ്ങളായ കമ്മിറ്റി ഭാരവാഹികൾ, ഇടവക സമൂഹത്തിൽ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ആശംസിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ മീറ്റിംഗ് അവസാനിക്കുന്ന ഈ നിമിഷം ഏതാനും ചെറിയ നിർദ്ദേശങ്ങൾ ഞാൻ മുൻപോട്ട് വയ്ക്കുകയാണ്. നിങ്ങളത് പാലിക്കും എന്ന് എനിക്കറിയാം. നമ്മൾ ഇനി അടുത്ത പരിപാടി എന്നത് നമ്മുടെ സ്നേഹവിരുന്നാണ്. സ്നേഹവിരുന്നിന് മുൻപായി നമ്മൾ കൈ കഴുകുക നമ്മുടെ ഒരു ശീലമായതാണ്. കൈ കഴുകുന്നത് കെട്ടിടത്തിൻ്റെ ഇടതുഭാഗത്താണ്. അതിൻ്റെ ക്രമീകരണങ്ങൾ താഴത്തെ നിലയിൽ. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ക്രമീകരണം ഞങ്ങൾ ഹൊസങ്കടി ഇടവക്കാരുടെ തീരുമാനം ഇപ്രകാരമാണ്. കാരണം അതിഥികളെ ഞങ്ങൾ സ്നേഹിക്കും, അതിഥികളെ ഞങ്ങൾ സ്വീകരിക്കും. അപ്പോൾ ഒന്നാമതായി അതുകൊണ്ട് നിങ്ങൾ വർത്തമാനം പറഞ്ഞ് നിങ്ങൾ വന്നവർ മാറി നിൽക്കരുത്. പുറത്തുനിന്ന് വന്ന ഈ ഇടവകയിൽ നിന്ന് അല്ലാണ്ട് വന്ന എല്ലാ സിസ്റ്റേഴ്സ്, അതോടൊപ്പം തന്നെ വന്ന മറ്റു പ്രിയപ്പെട്ടവരെല്ലാവരും കഴുകി വരുമ്പോൾ ഈ ഹാളിലേക്ക് എത്തുമ്പോഴേക്ക് ഇവിടെ ക്രമീകരണം ഒരുങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. നിങ്ങളെ ഭക്ഷണത്തിന് ഉത്തരവാദിത്തപ്പെട്ടവർ നിങ്ങളെ സമീപിച്ചോളും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിക്കണം, അത് സമൃദ്ധിയിൽ കഴിക്കണം എന്ന കാര്യം ഓർപ്പിക്കുക. അതിനുശേഷം പ്രായമായവരും കുട്ടികളുമാണ് കഴിക്കേണ്ടത്. കാരണം ചെറിയ കുട്ടികൾക്കും പ്രായമായവർക്കുമാണ് വിശപ്പ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ അവരാണ് രണ്ടാമത്തെ ട്രിപ്പിൽ ഇരിക്കേണ്ടത്. അപ്പോൾ അത് ഇടവകക്കാർക്കറിയാം, അത് അവരിരുന്നോളും. ബഹുമാനപ്പെട്ട വൈദികർക്ക് താഴെ സിസ്റ്റേഴ്സിനെ നിങ്ങളെ വിളിക്കാത്ത അവിടെ അത്ര സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. പ്രത്യേകിച്ച് പക്ഷപാതം കാണിച്ചു വൈദികരുടെ ഇതൊന്നും ചിന്തിക്കരുത്, അവിടെ അത്രയും സൗകര്യമുള്ളത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട വൈദികർ താഴെ ഭക്ഷണത്തിന് ചെല്ലണം. ഇപ്രകാരമായിരിക്കും നമ്മൾ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു വിശപ്പ് ആശംസിക്കുന്നു. നല്ല രീതിയിൽ നിങ്ങൾ ഭക്ഷിക്കണം. സന്തോഷത്തോടെ നിങ്ങൾ ഇവിടുന്ന് പോകണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.